ഓം നമോ ഭഗവതേ വാസുദേവായ. സ്ലൈഡ് കാണണട്ടോ പന്താജി? ഇല്ല. ഇല്ല അല്ലേ? ഉം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാം മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി മാംഗ്ലൂരു ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമ്മള് 4 അധ്യായം കംപ്ലീറ്റ് ചെയ്തു. ഇന്ന് 5-ാമത്തെ അധ്യായം. 5-ാമത്തെ അധ്യായം കർമ്മയോഗം, കൃഷ്ണാവബോധത്തെ പ്രവർത്തനം അഥവാ സന്യാസയോഗം. സ്വധർമ്മം അനുഷ്ഠിക്കണമെന്നും കർമ്മം ചെയ്യണമെന്നും ഭഗവാൻ പറയുന്നു. ഭഗവാൻ പറഞ്ഞ് സ്വധർമ്മം അനുഷ്ഠിക്കണം, കർമ്മം ചെയ്യണം. ഇതാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ കർമ്മസന്യാസം, അതായത് കർമ്മം ഉപേക്ഷിക്കണമെന്നും ഭഗവാൻ പറയുന്നു. ഇതിലേതാണ് ഉചിതം എന്ന് അർജുനൻ ഒരു സംശയം വന്നു. കർമ്മം അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞു, കർമ്മം ഉപേക്ഷിക്കണമെന്നും ഭഗവാൻ തന്നെ പറഞ്ഞു. അപ്പൊ ഇതില് ഏതാണ് ഉചിതം? കർമ്മസന്യാസം എന്ന് ഭഗവാൻ പറയുന്നത് അത് ഒരു ബോധപൂർവം വരേണ്ട ഒന്നല്ല. കർമ്മസന്യാസം ബോധപൂർവം വരേണ്ട ഒന്നല്ല. ഒരു പൂവിരിയുന്നത് പോലെ ഇങ്ങനെ സ്വാഭാവികമായി വരേണ്ടതാണ്. അപ്പൊ ഭക്തിപൂർവമായ സേവന കർമ്മമാണ് ശ്രേഷ്ഠം. ഭക്തിയുത സേവനത്തിൽ കർമ്മം ചെയ്യുക, അതാണ് ഭഗവാൻ മനസ്സിലാക്കിയത്. ഭഗവാൻ പറഞ്ഞത് നമുക്ക് മനസ്സിലാവുന്നത് ഭക്തിയുത സേവനത്തിലൂടെ കർമ്മം ചെയ്യുക. ശ്രീ ശ്രീ രാധാ ഗോവിന്ദക്ക് ജയ്. ഹരേ കൃഷ്ണ. അതില് 5-ാമത്തെ അധ്യായത്തില് 1 തുടങ്ങി 5 വരെയുള്ളതും 6-ാമത്തതും നിഷ്കാമ കർമ്മയോഗമാണ്. കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത്. നിഷ്കാമം, ഒന്നും ആഗ്രഹിക്കാതെ, ഫലം ആഗ്രഹിക്കാതെ നിഷ്കാമ കർമ്മയോഗമാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത്. ഇനി നിഷ്കാമ കർമ്മയോഗം എങ്ങനെ ചെയ്യണം? ജ്ഞാനത്തിന്റെ വേദി 3 കർത്താവിനെ അറിയുക. അതേപോലെ 17 തുടങ്ങി 26 വരെയുള്ള 7-ാമത്തെ ശ്ലോകം തുടങ്ങി 12-ാമത്തെ ശ്ലോകം വരെ നിഷ്കാമ കർമ്മയോഗം എങ്ങനെ ചെയ്യാമെന്നതിനെ പറ്റിയാണ്. പിന്നെ 13 തുടങ്ങി 16 വരെയുള്ള ശ്ലോകങ്ങളില് ജ്ഞാനത്തിന്റെ വേദി 3 കർത്താവിനെ അറിയുക. പിന്നെ 17 തുടങ്ങി 26 വരെയുള്ള ശ്ലോകങ്ങളില് പരമാത്മാവിൽ ശുദ്ധ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള മുക്തി. 27 തുടങ്ങി 28 വരെ ശ്ലോകം അഷ്ടാംഗ യോഗയിലൂടെയുള്ള മുക്തി. ലാസ്റ്റ് ശ്ലോകത്തില് മുക്തിയുടെ വേദിയിൽ സമാധാനം. ഇത് നമ്മുടെ ആദ്യം
കൊടുത്തിട്ടുണ്ട് ഓരോ അധ്യായങ്ങൾ പറഞ്ഞിട്ട്. അപ്പൊ ആദ്യം തുടങ്ങി 6 അധ്യായത്തിന്റെ പേര് ആദ്യം എല്ലാവരും മനസ്സിലാക്കി വെക്കണം കേട്ടോ. ഏതൊക്കെയാണ് 6 അധ്യായങ്ങൾ എന്നുള്ളത്. അധ്യായം ഉണ്ട് ഗീതാ വിശേഷം. ഹരേ കൃഷ്ണ. അധ്യായം 5 എല്ലാ കർമ്മങ്ങളും ചെയ്യുകയും എന്നാൽ അകമേ അവയുടെ ഫലങ്ങളെ ത്യജിക്കുകയും വേണം. അങ്ങനെ ചെയ്തുകൊണ്ട് പ്രാജ്ഞനായ മനുഷ്യൻ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ അഗ്നിയിൽ ശുദ്ധീകൃതനായി ശാന്തിയും വൈരാഗ്യവും തിദിക്ഷയും ആധ്യാത്മിക ദർശനവും പരമാനന്ദവും നേടുന്നു. അതാണ് ഈ അധ്യായത്തിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. എന്താ വേണ്ടത്? പുറമെ എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യണം, എന്നാൽ അകമേ ഉള്ളില് ആ കർമ്മത്തിന്റെ ഫലങ്ങളെ ഭഗവാനില് തന്നെ അർപ്പിക്കുക. ത്യജിച്ചുകൊണ്ട് മനുഷ്യൻ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ അഗ്നിയാൽ ശുദ്ധീകൃതനായി ശാന്തിയും വൈരാഗ്യവും ആധ്യാത്മിക ദർശനവും പരമാനന്ദവും ലഭിക്കുന്നു. അതാണ് ഈ അധ്യായം തീരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം. കർമ്മയോഗം കൃഷ്ണാബോധത്തിൽ പ്രവർത്തനം എന്നുള്ളതാണ് ഈ അധ്യായത്തിന്റെ പേര് തന്നെ. നമ്മൾ എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത്? ഭഗവാനിലെല്ലാം അർപ്പിച്ചുകൊണ്ട്. ഹരേ കൃഷ്ണ. നിഷ്കാമ കർമ്മയോഗമാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത്. എന്താണ്? നിഷ്കാമ കർമ്മയോഗമാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത്. അർജുനൻ ചോദിക്കുന്നു, കർമ്മം ഉപേക്ഷിക്കുന്നതാണോ അതോ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കുന്നതാണോ? ഏതാണ് ശ്രേയസ്കരം? കർമ്മം ഉപേക്ഷിക്കുന്നതാണോ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കുന്നതാണോ ശ്രേയസ്കരം? കൃഷ്ണൻ എന്താ മറുപടി പറയണത്? രണ്ടും ഒരേ ലക്ഷ്യത്തിലേക്കുള്ള ഉപാധികൾ എന്ന അർത്ഥത്തിൽ ഇരുവരും തുല്യരാണ്. പക്ഷേ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കുന്നത് എളുപ്പവും മികച്ചതുമാണെന്ന് ഊന്നിപ്പറയുന്നു. അപ്പൊ ഏതാണ് ശരി? ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കുന്നതാണ് ശ്രേയസ്കരം. എന്താണ്? ഒരേ ലക്ഷ്യത്തിലേക്കുള്ള ഉപാധികൾ തന്നെയാണ്, പക്ഷേ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കുന്നത് എളുപ്പവും മികച്ചതുമാണ്. അതായത് അതാണ് ശ്രേയസ്കരം. അർജുന ഉവാച സന്യാസം കർമ്മണം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. സന്യാസം കർമ്മണം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തിപുരസ്സരം കർമ്മ അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? അപ്പൊ നോക്കുക, ഭാവാർത്ഥത്തിൽ ഭഗവാൻ ശല്യപ്രഭു അതിനെന്താ പറഞ്ഞിരിക്കണേ നമുക്ക് നോക്കാം. ഭക്തിപൂർവമായ സേവനകർമ്മമാണ് ശുഷ്കമായ മാനസിക ഊഹാപോഹങ്ങളെക്കാൾ ശ്രേഷ്ഠം. കർമ്മശുദ്ധി വരണം, കർമ്മസന്യാസമായിരിക്കണം. അങ്ങനെ കർമ്മത്തിലെ ഫലത്തെ ത്യജിച്ചുകൊണ്ട് ഭക്തിയുത സേവനം, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക. അപ്പൊ ഫലത്തിനോട് ആസക്തി ഇല്ലാതെ, അതാണ് സന്യാസ കർമ്മം എന്ന് പറയുന്നത്. സന്യാസ കർമ്മം എന്ന് പറയുക അതിന്. ഭക്തിയുത സേവനം മാനസിക ഊഹാപോഹത്തേക്കാൾ എളുപ്പമാണ്. സ്വാഭാവികമായി തന്നെ അതീന്ദ്രിയമാകിയാൽ ആത്മാവിനെയും അതിന് ഭൗതിക ശരീരത്തിൽ സംഭവിക്കുന്ന ബന്ധനാവസ്ഥയും കുറിച്ചുള്ള പ്രാഥമിക ജ്ഞാനമാണ് നമ്മൾ 2-ാം അധ്യായത്തിൽ നന്നായിട്ട് വിവരിച്ചു കഴിഞ്ഞു. ഇവിടെ എന്ത് ചെയ്യണം? ഭക്തിയുതമായ കർമ്മത്തെയും ജ്ഞാനയുക്തമായ നൈഷ്കർമ്മത്തെയും ഒരേ സമയം സുപ്രധാനമെന്ന് കൃഷ്ണൻ പറഞ്ഞത് അർജുന ആശയക്കുഴപ്പമുണ്ടാക്കി. അപ്പൊ ഭക്തിയുത സേവനത്തെ പ്രവർത്തികൾ ചെയ്യണമെങ്കിൽ കർമ്മങ്ങൾ എങ്ങനെ മതിയാക്കും? മറ്റു വിധത്തിൽ പറഞ്ഞാൽ സന്യാസം അല്ലെങ്കിൽ ജ്ഞാനയുക്തമായ പരിത്യാഗം, സർവകർമ്മങ്ങളെയും ഉപേക്ഷിച്ചു കൊണ്ടാവണമെന്ന് അർജുന വിശ്വസിച്ചു. പരിപൂർണ ജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ലെന്നും നൈഷ്കർമ്മത്തിന് തുല്യമാണെന്നും അദ്ദേഹത്തിന് മനസ്സിലായില്ല. അതുകൊണ്ടാണ് കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണോ പൂർണ്ണജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതാണോ ശ്രേയസ്കരമെന്ന് അർജുനൻ ചോദിച്ചത്. അതിന് മറുപടിയായിട്ട്
ഭഗവാൻ എന്താണ് പറയണതെന്ന് നമുക്ക് നോക്കാം. ശ്രീ ഭഗവാൻ വാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ കരാവുഭൗ തയോസ്തോ കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. നേരത്തെ നമ്മൾ പറഞ്ഞത് അല്ലെ, എന്താണ് കർമ്മം രണ്ടും ഒരേ ലക്ഷ്യത്തിലേക്കുള്ള ഉപാധികൾ തന്നെ. കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും ഒന്ന് തന്നെ. 289 പേജില് വിവർത്തനം എടുക്കുക. കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തേക്കാൾ ഉത്തമം. അങ്ങനത്തെ വല്ല ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കാട്ടോ. കാമ്യകർമ്മങ്ങളാണ് ഭൗതിക ബന്ധനത്തിന് കാരണമാകുന്നത്. അപ്പൊ എന്ത് വേണം, നമ്മള് ഇന്ദ്രിയ സുഖങ്ങളുടെ പിറകെ കരക്കം പായാതെ എന്ത് ചെയ്യണം? മോക്ഷപ്രാപ്തിക്ക് വേണ്ടി ജ്ഞാനം, താൻ ശരീരമല്ല ആത്മാവാണെന്ന അറിവ് മാത്രം പോരാ എന്ന് വരുന്നു. ജീവാത്മാവ് എന്ന നിലയിലായിരിക്കണം മനുഷ്യന്റെ പ്രവർത്തനം, അല്ലെങ്കിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനം ലഭിക്കില്ല. അപ്പൊ ഭൗതിക തലത്തിലേക്ക് നമ്മൾ താഴരുത്. എപ്പോഴും പതനത്തിന് സാധ്യതകളുള്ള പരിത്യാഗത്തേക്കാൾ ശ്രേഷ്ഠതരമാണ് കൃഷ്ണാബോധത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എല്ലാം കൃഷ്ണൻ്റെതാണെന്നുള്ള വിശ്വാസം നമുക്ക് വരണം. ഇവിടെ ഉള്ളതെല്ലാം കൃഷ്ണൻ്റെതാണ്. അപ്പൊ അതല്ലാതും ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കേണ്ടതുമാണ്. അപ്പൊ കൃഷ്ണാബോധത്തിലെ കർമ്മ പരിപക്വത സന്യാസിയുടെ കൃത്രിമ കർമ്മത്യാഗത്തേക്കാൾ വളരെ മഹത്തരമാകുന്നു. ശ്ലോകം 3. ജ്ഞേയസ നിത്യസന്യാസി യോനദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. ആരാണ് നിത്യസന്യാസി എന്ന് പറയുന്നത്? കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ ആ കർമ്മഫലം പൊട്ടയായിട്ടുണ്ടെങ്കിൽ അതിനെ വെറുക്കുകയോ ചെയ്യുന്നില്ല. നല്ല കർമ്മഫലം കിട്ടിയാൽ അത് ആഗ്രഹിക്കുകയോ അത് വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യ സന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. തികഞ്ഞ കൃഷ്ണാബോധമുള്ള മനുഷ്യൻ എന്ത് ചെയ്യും? തൻ്റെ കർമ്മഫലങ്ങളിൽ ഇച്ഛയോ വെറുപ്പോ ഇല്ലാത്തതുകൊണ്ട് എന്നും ത്യാഗിയായിരിക്കും. നമ്മളുടേതായ ധർമ്മം അനുസരിച്ച് കർമ്മം ചെയ്യുക, കർമ്മഫലം ആഗ്രഹിക്കാതെ അല്ലെങ്കിൽ അതിൽ ആഗ്രഹമോ വെറുപ്പോ ഒന്നുമില്ലാതെ കർമ്മം ചെയ്യുക. അപ്പൊ ദിവ്യമായ പ്രേമയുത ഭഗവത് സേവനത്തിന് സ്വയം സമർപ്പിതനായ സന്യാസി കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ തൻ്റെ മൂലസ്വരൂപത്തെക്കുറിച്ച് അറിയുന്നത് കൊണ്ട് തികഞ്ഞ ജ്ഞാനിയുമായിരിക്കും. കൃഷ്ണൻ സമ്പൂർണനാണെന്നും കൃഷ്ണന്റെ ഒരംശമാണ് താനെന്നും അയാൾക്കറിയാം. അപ്പൊ ഗുണത്തിലും അളവിലും ഇത് ശരിയാകിയാൽ ഈ ജ്ഞാനം പൂർണ്ണമാണ്. അപ്പൊ എന്ത് ചെയ്യണം? താൻ ചെയ്യുന്നതെന്തും കൃഷ്ണന് വേണ്ടി ആകയാൽ അയാളുടെ മനസ്സിൽ ദ്വന്ദ്ങ്ങളില്ല. താൻ ചെയ്യുന്നതെല്ലാം കൃഷ്ണന് വേണ്ടി. ദ്വന്ദ്ം എന്ന് വെച്ചാല് സുഖം, ദുഃഖം, വെറുപ്പ്, ആഗ്രഹം, അങ്ങനെയുള്ള ഒരേപോലെയുള്ള രണ്ട് വിപരീത കാര്യങ്ങൾ വരുമ്പോഴാണ് ദ്വന്ദ്ങ്ങളുടെ തലത്തിൽ നിന്നും ഈ ഭൗതിക ലോകത്തിൽ നിന്ന് തന്നെയും അയാൾ മുക്തനാകുന്നു. ശ്ലോകം 4. സാഖ്യയോഗോ പൃഥക് ബാല പ്രവദന്തീന പണ്ഡിതാഹ ഏകമപ്യാസ്ഥിത സമ്യക് ഉഭയോർവിന്ദതേ ഫലം. ഭക്തിയുത സേവനം അല്ലെ കർമ്മയോഗം പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുള്ള പഠനം, അതായത് സാഖ്യയോഗത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറയുന്നത് അജ്ഞാനികളാണ് അങ്ങനെ പറയുക. രണ്ടും വ്യത്യസ്തമല്ല. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിൻ്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതർ പറയുന്നു. അപ്പൊ എന്തായിരിക്കണം? സാഖ്യത്തിന്റെ, അതായത് പ്രപഞ്ചത്തെ വിശകലനം ചെയ്ത് പഠിക്കുന്നതിന്റെ ലക്ഷ്യം ഭൗതിക ലോകത്തിന്റെ ആത്മാവിനെ കണ്ടെത്തുകയാണ്. അങ്ങനെ ചെയ്താല് ഭൗതിക ലോകത്തിന്റെ ആത്മാവ് എന്ന് വെച്ചാല് വിഷ്ണു അഥവാ പരമാത്മാവാണ്. അപ്പൊ ഭക്തിയുത ഭഗവത് സേവനം
പരമാത്മാവിന്റെ സേവനത്തിന് അതുപോലെ തന്നെ അനിവാര്യമാണ്. ഒന്ന് മരത്തിന്റെ വേര് അന്വേഷിക്കുന്നു, മറ്റേത് വേര് നനയ്ക്കുന്നു എന്നേ വ്യത്യാസമുള്ളൂ. ഒന്ന് സാഖ്യയോഗത്തില് വേര് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അതേസമയം ഭക്തിയുത സേവനത്തിലൂടെയുള്ള കർമ്മയോഗത്തില് വേര് നമ്മൾ കണ്ടു കഴിഞ്ഞു, അപ്പൊ ആ വേരില് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതാണ് വ്യത്യാസം. ഒന്ന് മരത്തിന്റെ വേര് അന്വേഷിക്കുന്നു, മറ്റേത് വേര് നനയ്ക്കുന്നു. വേര് മുകളിൽ ഏത് ഭാഗത്താണെന്ന് നമ്മൾക്ക് അറിഞ്ഞതുകൊണ്ട് അപ്പൊ അവിടെ നനയ്ക്കുക. സാഖ്യ സിദ്ധാന്തം അഭ്യസിക്കുന്ന ആത്മാർത്ഥതയുള്ള വിദ്യാർത്ഥി ഭൗതിക പ്രപഞ്ചത്തിന്റെ വേര് വിഷ്ണുവാണെന്ന് കണ്ടെത്തും. ഭൗതിക പ്രപഞ്ചത്തിന്റെ വേര് വിഷ്ണുവാണെന്ന് കണ്ടുപിടിക്കും. അപ്പൊ എന്ത് ചെയ്യണം? വിഷ്ണുവിന് വേണ്ടിയുള്ള കർമ്മങ്ങൾ, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക. ആത്യന്തിക ലക്ഷ്യത്തെക്കുറിച്ച് അറിയാത്തവരാണ് സാഖ്യവും കർമ്മയോഗവും രണ്ടാണെന്ന് പറയുന്നത്. സാഖ്യത്തില് കുറെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം, കർമ്മയോഗത്തില് ഭഗവാനിൽ ചേർത്ത് വെച്ചുകൊണ്ട് കർമ്മം ചെയ്യാം. ഈ രണ്ട് പദ്ധതിക്കും ഉദ്ദേശം ഒന്ന് തന്നെയാണ്. അപ്പൊ എളുപ്പമായത് ഏതാണ്? ഭക്തിയുത സേവനത്തിലൂടെ കർമ്മയോഗം. അടുത്തത് ശ്ലോകം 5. യത്സാഖ്യൈ പ്രാപ്യതേ സ്ഥാനം തദ്യോഗൈരപി ഗമ്യതേ ഏകം സാഖ്യം ച യോഗം ചായ പശ്യതി സ പശ്യതി. വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിയുത സേവനം കൊണ്ടും നേടാം. അതുകൊണ്ട് വിശകലനാധിഷ്ഠിതമായ പഠനവും ഭക്തിയുത സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന ആൾ വസ്തുതകളെ യഥാർത്ഥമായി ദർശിക്കുന്നു. ഇപ്പൊ പറഞ്ഞു തന്നെ, നമ്മൾ ഈ സാഖ്യയോഗത്തിലൂടെ വേര് അന്വേഷിച്ച് പോയി കണ്ടുപിടിക്കണേലും എളുപ്പമാണ് നേരെ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ കണ്ടെത്തുന്നത്. തത്വചിന്താപരങ്ങളായ ഗവേഷണങ്ങളുടെ എല്ലാം യഥാർത്ഥ ഉദ്ദേശം ജീവിതത്തിന്റെ പരമലക്ഷ്യം കണ്ടെത്തലാണ്. ജീവിത ലക്ഷ്യം ആണ് ആത്മസാക്ഷാത്കരണം. അത് മനസ്സിലായി കഴിഞ്ഞാൽ അന്തിമ നിർണയത്തിൽ വ്യത്യാസമില്ല. അപ്പൊ അതുകൊണ്ട് ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തിയും കൃഷ്ണനിലുള്ള ആസക്തിയും വളരണം. ഭൗതിക വസ്തുക്കളോട് വിരക്തി തോന്നുക, കൃഷ്ണനിലുള്ള ആസക്തി വളർത്തുക. ഇത് മനസ്സിലാക്കുന്ന ആൾ കാര്യങ്ങൾ യഥാർത്ഥമായി കാണുന്നു. ഇനി 6ാമത്തെ ശ്ലോകം. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗദഃ യോഗയുക്തേ മുനിർബ്രഹ്മ നജിരേണാധിഗച്ഛതി. നമ്മൾ എന്ത് വേണം? എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. നമ്മൾ നേരെ പോയി വനത്തിൽ പോയി സന്യാസത്തിൽ ഏർപ്പെടുക, ഈ 4 ആശ്രമങ്ങളൊന്നും പൂർത്തിയാക്കാതെ നേരെ സന്യാസത്തിലേക്ക് പോണത് അതും നല്ലതല്ല. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അജിരേണ എന്ത് പ്രാപിക്കും? പരമപദം പ്രാപിക്കും. അപ്പൊ ആശ്രമത്തിൽ പോയി ഇരുന്ന് പൂർണ്ണമായി വിരക്തിയിലേക്ക് വന്നു എന്ന് തെറ്റിദ്ധരിച്ച് സന്യാസ ജീവിതത്തിലേക്ക് ചാടിയവരുണ്ട്. കുറെ നാൾ കഴിയുമ്പോൾ അവര് കാഷായ വസ്ത്രമൊക്കെ വലിച്ചെറിഞ്ഞ് വീണ്ടും തിരിച്ചു പോരും. അപ്പൊ ഫുള്ളായിട്ട് വിരക്തിയിലേക്ക് എത്തുന്നതിന് മുമ്പാണ് ഞാൻ കല്യാണമില്ല, ഒന്നുമില്ല, ഞാൻ സന്യാസം സ്വീകരിച്ചു എന്നും പറഞ്ഞു പോയി കുറെ നാൾ കഴിയുമ്പോ ഒരു കല്യാണമൊക്കെ കഴിച്ചു വരുന്നതും കാണാൻ വേണമെങ്കിൽ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ചാടി പോകുകയല്ല ചെയ്യേണ്ടത്. അപ്പൊ എന്ത് ചെയ്യണം? ശാരീരിക ഭാഷ്യം എന്ന പേര് ശ്രീ ശങ്കരാചാര്യർ രചിച്ചിട്ടുള്ളതാണ് പഞ്ചരാത്രിക, ഒരു വൈഷ്ണവ പുസ്തകമാണ്. അതിലെ നിബന്ധനകൾക്കനുസരിച്ച് ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരാണ് ഭാഗവത വിഭാഗത്തിൽപ്പെട്ട വൈഷ്ണവ സന്യാസികൾ. അപ്പൊ ഭാഗവത പഠനവും ക്ലേശകരമായി തീരുന്നു. അങ്ങനെ ശുഷ്കങ്ങളായ ഊഹാപോഹങ്ങളും ഒക്കെ വെച്ചാണ് അവർക്ക് അതൊക്കെ പഠിച്ചു കഴിഞ്ഞാല് ഒരു ഗുണവും ലഭിക്കില്ല. അതേസമയം ഭക്തിയുത സേവനത്തിൽ മുഴുകിയ വൈഷ്ണവ സന്യാസികളാവട്ടെ തങ്ങളുടെ ദിവ്യമായ കർത്തവ്യ നിർവഹണത്തിൽ സന്തുഷ്ടരാണ്. ഭഗവാനെ സേവിച്ചുകൊണ്ട് അവര് വൈഷ്ണവ സന്യാസികള്, അവരാണ് വൈഷ്ണവ സന്യാസികൾ എന്ന് പറയുക. തങ്ങളുടെ ദിവ്യമായ കർത്തവ്യ നിർവഹണത്തിൽ സന്തുഷ്ടരാണ്. അന്ത്യത്തിൽ അവർക്ക് ഭഗവത് സന്നിധി പോകാമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. അല്ലെ? അപ്പൊ എന്താണ് ഭക്തിയുത സേവനത്തിലുള്ള പ്രാധാന്യം? എന്താണ്? ഭക്തിയുത സേവനത്തിൽ മുഴുകിയ വൈഷ്ണവര് എന്നിങ്ങനെയായിരിക്കണം? അവര്
തങ്ങളുടെ ദിവ്യമായ കർത്തവ്യ നിർവഹണത്തിൽ സന്തുഷ്ടരാണ്. എന്താ കാരണം? ഭഗവത് സന്നിധി പോകാമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ ഭഗവാന്റെ സന്നിധിയിൽ എത്തുമെന്ന് ഉറപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്? ഭക്തിയുത സേവനത്തിൽ മുഴുകിക്കൊണ്ട് തങ്ങളുടെ ദിവ്യമായ കർത്തവ്യ നിർവഹണം ചെയ്യുമ്പോൾ അവർ സന്തുഷ്ടരാകും. എന്തുകൊണ്ടെന്നാൽ ഭഗവാന്റെ സന്നിധിയിൽ എത്തുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. അപ്പോൾ മായാവാദി സന്യാസികളാണെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടരായി അവരെന്ത് ചെയ്യും? ലോക ഉപകാരാർത്ഥമുള്ള ഭൗതിക കൃത്യങ്ങളിൽ വീണ്ടും ഏർപ്പെടാറുണ്ട്. അവ ഭൗതിക കർമ്മങ്ങളല്ലാതെ മറ്റൊന്നുമല്ല. ബ്രഹ്മം എന്തെന്നും അത് അല്ലാത്തത് എന്തെന്നുമുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്ന സന്യാസികളെക്കാൾ എത്രയോ ശ്രേഷ്ഠമായ നിലയിലാണ് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സന്യാസിമാർ. എന്നാൽ ഊഹാപോഹം നടത്തുന്നവരും കുറെ കഴിയുമ്പോൾ, പല ജന്മങ്ങൾ കഴിയുമ്പോൾ, ഒട്ടേറെ ജന്മങ്ങൾക്ക് ശേഷമായിരിക്കും അവര് കൃഷ്ണാബോധത്തിൽ എത്തിച്ചേരുക. അതേസമയം ഭക്തിയുത സേവനത്തിൽ ചേർന്ന വൈഷ്ണവ സന്യാസികൾ നേരെ ഭഗവാന്റെ സന്നിധിയിൽ എളുപ്പം എത്തിച്ചേരും. അതാണ് വ്യത്യാസം. ശ്ലോകം 7. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയ സർവഭൂതാത്മഭൂതാത്മാ കുർവന്നപിന ലിപ്യതേ. ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അങ്ങനെയുള്ള ആളാണ് പ്രിയങ്കരൻ. ഭഗവാനും മറ്റുള്ളവർക്കും പ്രിയങ്കരനായിട്ടുള്ള ആളെ എങ്ങനെയുള്ളവരായിരിക്കും? ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനായിരിക്കും. വിശുദ്ധാത്മാവ് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്വീകരിക്കും, സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുകയില്ല. അതുകൊണ്ടാണ് അയാള് പ്രിയപ്പെട്ടവനായി മാറുന്നത്. കൃഷ്ണാബോധത്തിലൂടെ മുക്തിയുടെ പാതയിൽ നീങ്ങുന്ന ഒരാൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവൻ അത്രേ. എല്ലാ ജീവജാലങ്ങളെയും അയാൾ സ്നേഹിക്കുന്നു. എന്തുകൊണ്ടാണ്? എല്ലാവരിലും പരമാത്മാവിന്റെ അംശമുണ്ടെന്ന് അറിയുന്നത് കൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുന്നു. കൃഷ്ണാവബോധമുള്ളതാണ് ഇതിന് കാരണം. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ളവര് പ്രിയപ്പെട്ടവരായി തീരുന്നത്? എന്ത് വേണം? അവര് ഭക്തിയുത സേവനത്തിൽ മുഴുകിയ വൈഷ്ണവരാണ്. അവരവസാനം ഭഗവാന്റെ സന്നിധിയിൽ എത്തിച്ചേരും. പിന്നെന്താ കാരണം? എല്ലാവരെയും അവർ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടായിരിക്കും പ്രവർത്തിച്ചുകൊണ്ടിരുന്നാലും യാതൊരു കർമ്മവും അതുകൊണ്ട് അവരെ അലട്ടുകയില്ല, അല്ലെങ്കിൽ ബന്ധിപ്പിക്കുകയില്ല. കൃഷ്ണാവബോധത്തിലൂടെ മുക്തിയുടെ പാതയിൽ നീങ്ങുന്ന ഒരാൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ്. എല്ലാ ജീവജാലങ്ങളെയും അയാൾ സ്നേഹിക്കുന്നു. അയാളുടെ കൃഷ്ണാവബോധമാണ് ഇതിന് കാരണം. ഏതൊരു ജീവനെയും കൃഷ്ണനിൽ നിന്ന് വേർപെടുത്തി കരുതാൻ അങ്ങനെയുള്ള ഒരാൾക്ക് കഴിയുകയില്ല. ഒരു വൃക്ഷത്തിന്റെ ശാഖകളും ഇലകളും അതിൽ നിന്ന് ഭിന്നങ്ങളല്ല. ആ വൃക്ഷം വേര് അറുത്തിട്ടാൽ ശാഖകളും പോകും, ഇലകളും എല്ലാം ഉണങ്ങിപ്പോകും. വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഒഴിച്ച വെള്ളം അതേസമയം ശാഖകൾക്കും എല്ലായിടത്തും എത്തുകയും ചെയ്യും. അതേസമയം ഒരു ശാഖയിൽ കൊണ്ടുപോയി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ല. വേര് വലിച്ചെടുത്ത് അതിൻ്റെ എല്ലാ ഭാഗത്തിലേക്കും എത്തിക്കുന്നു. അതുപോലെ നമ്മള് കയ്യിന് വിശക്കണം, കാലിന് വിശക്കണം, കാലിനൊരു ക്ഷീണം ഉണ്ടല്ലോ, കുറച്ച് ഭക്ഷണം കൊടുക്കാന്ന് വിചാരിച്ച് കയ്യിനും കാലിനും എല്ലാം കൊണ്ടു കൊടുക്കാം. നമ്മളെന്താ ചെയ്യുക? നമ്മുടെ വായിൽ വെച്ചിട്ട് അത് ഉദരത്തിൽ എത്തിക്കുകയാണ് ചെയ്യേണ്ടത്. ആ ഉദരത്തിൽ എത്തിക്കുമ്പോൾ എല്ലാ ശരീരാവയവങ്ങൾക്കും ഊർജം വിതരണം ചെയ്യപ്പെടും. അതുപോലെയാണ് വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെള്ളം ഒഴിക്കുമ്പോഴാണ് എല്ലാ ശാഖകളിലേക്കും ഇലകളിലേക്കും വെള്ളം എത്തുക. അതുപോലെ ഇവിടെ എന്താ ഈ ഉപമ പറയണത്? ഭഗവാനിൽ നമ്മുടെ മനസ്സർപ്പിച്ചുകൊണ്ട് ഭഗവത് സേവയിലൂടെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിത്തീരും. ഭഗവാന്റെ സന്നിധിയിൽ പെട്ടെന്ന് എത്താനും സാധിക്കും. അതുകൊണ്ട് അയാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. തൻ്റെ പ്രവൃത്തികൾ ഏവരെയും തൃപ്തിപ്പെടുത്തുന്നതിനാൽ അയാൾ നിർമ്മല പ്രജ്ഞനാണ്. അവബോധം ശുദ്ധമാകണം. മനസ്സും പൂർണ്ണമായി നിയന്ത്രിതമാണ്. ഇന്ദ്രിയങ്ങളും നിയന്ത്രിതങ്ങൾ തന്നെ. മനസ്സെപ്പോഴും കൃഷ്ണനിൽ ഉറച്ചതാകയാൽ കൃഷ്ണനിൽ നിന്ന് വേർപെടുന്ന പ്രശ്നമേ ഇല്ല. എപ്പോഴും ഭഗവാനിൽ മനസ്സ് ചേർത്ത് വയ്ക്കുക.
ഒരു കാരണവശാലും ഇന്ദ്രിയങ്ങളെ അഴിച്ചു വിടരുത്. കൃഷ്ണനെ കുറിച്ചുള്ളതല്ലാത്ത സംഭാഷണങ്ങൾ കേൾക്കുന്നത് ഇഷ്ടപ്പെടുകയില്ല. അയാൾ കൃഷ്ണന്റെ പ്രസാദമല്ലാത്ത എന്തെങ്കിലും ഭക്ഷിക്കാൻ ഇഷ്ടപ്പെടില്ല. കൃഷ്ണനുമായി ബന്ധമില്ലാത്ത സ്ഥലങ്ങളിൽ പോകുവാനോ താല്പര്യമില്ല. ഈ ചൂതുകളിയും സിനിമയും ഇതൊന്നും കാണാൻ താല്പര്യമില്ല. മദ്യശാലകളെ അതിലൊന്നും പോവില്ല. വ്യഭിചാര കേന്ദ്രങ്ങളിലൊന്നും പോവില്ല. ഇന്ദ്രിയ ദമനം സാധിച്ച മനുഷ്യൻ ആരോടും ഒരപരാധം ചെയ്യുകയില്ല. എന്നാൽ അർജുനൻ യുദ്ധത്തിൽ അപരാധം ചെയ്തില്ലേ? അർജുനന് കൃഷ്ണാബോധം ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചേക്കാം. അർജുനൻ പലരെയും വധിച്ചല്ലോ, അപ്പൊ അർജുനന് കൃഷ്ണാബോധം ഇല്ലേ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ ഇവിടെ എന്താ പറയണത്? ഭഗവാന്റെ ആജ്ഞയായിരുന്നു അത്. നീ എന്നിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് യുദ്ധം ചെയ്യും. നിന്റെ ധർമ്മമാണ് യുദ്ധം. അതുകൊണ്ട് ശത്രുപക്ഷത്ത് വരുന്നവര് ആ ധർമ്മത്തിന് എതിരായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നീ യുദ്ധം ചെയ്യൂ. അപ്പൊ കൃഷ്ണന്റെ ആജ്ഞയായിരുന്നു. ആധ്യാത്മിക ദൃഷ്ടിയാല് കുരുക്ഷേത്രത്തിൽ ആരും കൊല്ലപ്പെട്ടിട്ടില്ല. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ആധ്യാത്മിക ദൃഷ്ടിയിൽ നോക്കുമ്പോ കുരുക്ഷേത്രത്തിൽ ആരും കൊല്ലപ്പെട്ടിട്ടില്ല. അവർക്ക് ആത്മാവ് ശരീരം ഇല്ല, ആത്മാവിനെ നോക്കുള്ളൂ. അതെ, ആത്മാവിന് മരണമില്ല, അല്ലെ? ആത്മാവിനെ ഹനിക്കാനോ മുറിവേൽപ്പിക്കാനോ ഒന്നും സാധിക്കില്ല. ശരീരത്തിന് മാത്രമാണ് മരണമുള്ളത്. അതുകൊണ്ടാണ് ആധ്യാത്മികമായി ചിന്തിക്കുമ്പോൾ എന്ന് പറയുന്നത്. അപ്പൊ അത് കേട്ടിട്ട് നമ്മൾ ആവശ്യമില്ലാണ്ട് ഒരാളെ ആത്മാവ് പോണില്ലല്ലോ എന്ന് പറഞ്ഞ് കൊല്ലാനൊന്നും നോക്കരുത്. ഇത് ഭഗവാന്റെ ആജ്ഞയായിരുന്നു അത്, അല്ലെ? യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുകയായിരുന്നില്ല. അദ്ദേഹം തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണന്റെ കൽപ്പന നിറവേറ്റുകയായിരുന്നു. ഇപ്രകാരം പ്രവർത്തിക്കുന്ന ഒരാളെ കർമ്മഫലങ്ങൾ ബാധിക്കില്ല. ശ്ലോകം 8. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യേത തത്വവിദ് പശ്യൻ തൃണൻ സ്പൃശൻ ചിഹ്നൻ അസ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗൃഹ്ണൻ അനുമിഷൻ നിമിഷൻ നബി ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. ദിവ്യാവബോധമുള്ള വ്യക്തി ദർശനം, ശ്രവണം, സ്പർശനം, ഘ്രാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്ത് തന്നെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ലെന്ന് അയാൾക്കറിയാം. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണു തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും അയാൾ അവയിൽ നിന്നും വ്യത്യസ്തനാണെന്നും സ്വയം മനസ്സിലാക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. കൃഷ്ണാബോധം സിദ്ധിച്ച ആളുടെ ജീവിതം വിശുദ്ധമാണ്. കാരണം കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം ഈ ആസന്നവും അനാസന്നവുമായ 5 കാര്യങ്ങളെ ആശ്രയിച്ചു നിൽക്കുന്ന യാതൊരു പ്രവർത്തനവും അദ്ദേഹത്തിന് ബാധകമല്ല. പ്രേമയുക്തമായ ശ്രീകൃഷ്ണ സേവനത്തിൽ മുഴുകിയിരിക്കുകയാണെന്ന് തന്നെയാണ് ഇതിന് കാരണം. ശരീരവും ഇന്ദ്രിയങ്ങളും കൊണ്ട് അയാൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമെന്ന് തോന്നുമെങ്കിലും അതിനെപ്പറ്റി അയാൾ തൻ്റെ ആധ്യാത്മിക പ്രവർത്തനമാകുന്ന യഥാർത്ഥ സ്ഥിതിയെപ്പറ്റി ബോധവാനാണ്. കൃഷ്ണന്റെ ഇന്ദ്രിയപ്രേരണത്തിലാണ് മുഴുകിയിരിക്കുന്നത്. ഭഗവാന്റെ ഇന്ദ്രിയപ്രേരണത്തിലാണ് മുഴുകിയിരിക്കുന്നത്. ഇന്ദ്രിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നതെന്ന് തോന്നാമെങ്കിലും കൃഷ്ണാബോധമുള്ള മനുഷ്യൻ എപ്പോഴും മുക്തനാണ്. ദർശനം, ശ്രവണം എന്ന അറിവ് സമ്പാദിക്കാനുള്ള ഇന്ദ്രിയ പ്രവർത്തനങ്ങളാണ്. എന്നാൽ ചലനം, വചനം, വിഹാരം എന്നീ ഇന്ദ്രിയ പ്രവർത്തികൾ കർമ്മത്തിന് വേണ്ടിയുള്ളതാണ്. കൃഷ്ണാവബോധമുള്ള വ്യക്തിയെ ഇന്ദ്രിയ പ്രവർത്തനങ്ങൾ ഒരിക്കലും ബാധിക്കുന്നില്ല. താൻ എന്നെന്നും കൃഷ്ണന്റെ ദാസനാണെന്ന അറിവ് അയാൾക്ക് ഭഗവത് സേവനമല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. അദ്ദേഹം ഭഗവാന്റെ സേവനത്തെ മുഴുകിക്കൊണ്ടാണ് തൻ്റെ കർമ്മം ചെയ്യുന്നത്. ബ്രഹ്മണ്യാധ്യായ കർമാണി സംഗം ത്യക്ത കരോതിയ ലിപ്യതേന സപാപേന പത്മപത്രാമിവാംബസ. ആസക്തി കൂടാതെ, അതാണ് സംഗം ത്യക്ത, ആസക്തി വേണ്ട, പരമപുരുഷനെ, ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തൻ്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമര ഇലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മങ്ങൾ ബാധിക്കുകയില്ല. താമര ഇലയിൽ വെള്ളം കെട്ടി നിൽക്കില്ല, ആ ഇല ചീയുകയുമില്ല. എത്ര ചേറിലാണ്
താമരയുടെ തണ്ടിൻ്റെ അറ്റം ആണെങ്കിലും അതിൽ വെള്ളത്തിൻ്റെ മുകളിൽ അവിടെ സ്പർശിക്കുന്നുണ്ട് വെള്ളം, പക്ഷെ അതിൻ്റെ അകത്ത് വെള്ളം കെട്ടി നിൽക്കില്ല. എപ്പോൾ വേണമെങ്കിൽ അത് ഉരുണ്ട് ആ വെള്ളം താഴേക്ക് പോകും. അതുപോലെ ആണ് ദുഷ്കർമ്മങ്ങൾ ബാധിക്കുകയില്ല. ബ്രഹ്മണി എന്ന പദത്തിനിടെ കൃഷ്ണബോധത്തിൽ എന്നർത്ഥം. ബ്രഹ്മണ്യാധ്യായ കർമാണി, ബോധത്താൽ ഭഗവാന് സമർപ്പിതമായി ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുമ്പോൾ നലിപ്യതേ നസ പാപേന പത്മ പത്ര മിവാംബസെ. പത്മം താമര, പത്രം താമരയില. ഇവിടെ പ്രധാന എന്ന് പറയുന്നു. പ്രധാന എന്ന വാക്ക് ഇവിടെ വരുന്നുണ്ട്. ഈ പ്രപഞ്ചം ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമാണ് ഈ പ്രപഞ്ചം. ഇതിനെ പ്രധാനം എന്ന് പറയുന്നു. ഇതൊരു ചോദ്യം ഉണ്ടെന്ന് തോന്നണം നിങ്ങൾക്ക്, അല്ലേ? പ്രധാനം എന്നാൽ എന്ത്? അതിൻ്റെ ആൻസർ ഇവിടെ ഉണ്ട്. സർവമേതദ് ബ്രഹ്മ തസ്മാദേതദ് ബ്രഹ്മ നാമരൂപം അന്നം ച ജായതേ എന്ന് വേദങ്ങളും അമ്മയോ നിർമ്മഹത് എന്ന് ഭഗവത്ഗീതയും. അപ്പൊ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമാണ് ഈ പ്രപഞ്ചം. അതിനെ പ്രധാനം എന്ന് പറയുന്നു. പ്രധാന സർവവസ്തുക്കൾക്കും പരബ്രഹ്മം അഥവാ കൃഷ്ണനുമായി ബന്ധമുള്ളത് കൊണ്ട് എല്ലാം കൃഷ്ണന്റേത് തന്നെ എന്ന് ഈ ഉപനിഷത്തിൽ പറയുന്നു. കൃഷ്ണനാണ് എല്ലാറ്റിൻ്റെയും ഉടമയെന്നും അതുകൊണ്ട് എല്ലാ ഭഗവത് സേവനത്തിനുള്ളതാണെന്നും, എല്ലാം ഭഗവാന്റെ സേവനത്തിനുള്ളതാണ്. ഉടമസ്ഥൻ ആരാണ്? കൃഷ്ണൻ തന്നെയാണ്. അപ്പൊ താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്തതുപോലെ പാപമാലിന്യങ്ങൾ തീണ്ടാത്തത് തന്നെയായിരിക്കും. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, മൈ സർവാണി കർമാണി സന്യസ്യ, സർവകർമ്മങ്ങളും എനിക്കായിക്കൊണ്ട് ചെയ്യുക. ചുരുക്കത്തിൽ കൃഷ്ണാബോധമില്ലാത്ത ഒരാൾ ഇന്ദ്രിയ അവബോധത്താൽ പ്രവർത്തിക്കുന്നു. പക്ഷേ കൃഷ്ണാവബോധവാനായ വ്യക്തി ഈ ശരീരം കൃഷ്ണൻ്റേതായതുകൊണ്ട് കൃഷ്ണ സേവനത്തിനായി ഉപയോഗപ്പെടുത്തണമെന്ന അറിവോടെ പ്രവർത്തിക്കുന്നു. അതാണ് താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്തതുപോലെ എന്ന് ഉപമ പറയാൻ കാരണം എന്താണ്? സർവകർമ്മങ്ങളും ഭഗവാനായിക്കൊണ്ട് ചെയ്താല് കൃഷ്ണാബോധത്തോടെയാണ് കർമ്മം ചെയ്യുന്നത്. ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടിയല്ല, ഭഗവാന്റെ ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അങ്ങനെ ആയാല് കൃഷ്ണാബോധവാനായ വ്യക്തി ഈ ശരീരം കൃഷ്ണൻ്റേതാകയാൽ കൃഷ്ണ സേവനത്തിനായി ഉപയോഗപ്പെടുത്തുന്നതാണെന്ന അറിവോടെ പ്രവർത്തിക്കുന്നു. അപ്പൊ അയാള് ത്രിഗുണങ്ങളില് പെടുന്നില്ല. താമരയിലെ വെള്ളം നിൽക്കുന്നത് പോലെ അതുകൊണ്ട് മുകളിൽ കൂടെ ഒഴുകിപ്പോയിക്കോളും. ഒന്നിലും ബന്ധനസ്ഥനാകുന്നില്ല. ശ്ലോകം 11. കായേന മനസാ ബുദ്ധ്യ കൈവലൈരന്തിയൈരവി യോഗിന കർമ്മ കുർവന്തി സംഘം ത്യുക്താത്മശുദ്ധയെ. യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. യോഗികളുടെ അതേ അവസ്ഥയാണ് അത്. കൃഷ്ണന്റെ ഇന്ദ്രിയപ്രീതിക്കായി കൃഷ്ണാബോധത്തോടെ ചെയ്യുന്ന ഏത് കർമ്മവും ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് തന്നെയാവട്ടെ ഭൗതിക മാലിന്യത്തിൽ നിന്ന് മുക്തമാണ്. ഇഹയസ്യ ഹരിർദാസ്യോ കർമ്മണാ മനസാ ഗിരാ നിഖിലാസ്യപ്യവസ്ഥാസു ജീവൻ മുക്താസ ഉച്ചതേ. ശരീരം കൊണ്ടോ മനോബുദ്ധി കൊണ്ടോ വാക്കുകൊണ്ടോ കൃഷ്ണാബോധത്തോടെ കൃഷ്ണ സേവനത്തിൽ പ്രവർത്തിക്കുന്ന ഭൗതിക ലോകത്തിൽ പ്രാപഞ്ചിക കൃത്യത്തിൽ ഏർപ്പെട്ടിരുന്നാലും മുക്തന്മാർ തന്നെ. അയാൾക്ക് വിദ്യാഹങ്കാരമില്ല. താൻ ഈ ശരീരമാണെന്നോ ശരീരം തൻ്റേതാണെന്നോ ഒന്നും അദ്ദേഹത്തിന് അയാൾ വിചാരിക്കുന്നില്ല. അപ്പൊ എന്ത് വേണം? കൃഷ്ണന്റെ സേവനത്തിനായി തൻ്റെ കൈവശമുള്ളതെല്ലാം, താൻ നേടിയതെല്ലാം കൃഷ്ണന്റെ സേവനത്തിനായി ഉപയോഗപ്പെടുത്തുമ്പോൾ കൃഷ്ണനുമായി ബന്ധം പുലർത്തുന്നു. ഈ ശരീരമാണെന്ന് മറ്റ് വിശ്വസിക്കാനിടയാകുന്ന മിഥ്യാഹങ്കാരം മാറുന്നു. 12. കൃഷ്ണനുമായി ഏകീഭവിക്കുന്നു. ഇതാണ് കൃഷ്ണാബോധത്തിന്റെ സമ്പൂർണ്ണ അവസ്ഥ. ഭഗവാനുമായി ഏകീകരിക്കുന്നു. യുക്തകർമ്മഫലം ത്യുക്ത ശാന്തിമാപ്നോതി നഷ്ടകീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായൊരു ഭക്തൻ കർമ്മഫലങ്ങളെയെല്ലാം എനിക്ക് അർപ്പിക്കുന്നുകൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ
തൻ്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയായതുകൊണ്ട് അതിൽ എന്ത് ചെയ്യുന്നു, പെട്ട് വലിയുന്നു. ഇന്ദ്രിയാസ്വാദനം, ഭഗവാന്റെ ഉച്ഛിഷ്ടമായിരിക്കണം നമ്മൾ ഭജിക്കേണ്ടത്. ഭഗവാന് വേണ്ടി ഭഗവാന്റെ കൃഷ്ണ വിഗ്രഹത്തെ തുടച്ച് മിനുക്കി അത് സ്പർശനം കൊണ്ട് ഭഗവാനെ പ്രകീർത്തിക്കുക എന്ന് വെച്ചാൽ വചനം കൊണ്ട്, അങ്ങനെ എല്ലാതും കൃഷ്ണശക്തിയുടെ ഉൽപ്പന്നങ്ങളാണ്. കൃഷ്ണൻ സർവമംഗളകാരിയാണ്. അപ്പോൾ കൃഷ്ണൻ ഒഴികെ മറ്റൊന്നിനും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയതയുടെയും തലം. ഇതാണ് കൃഷ്ണാബോധത്തിൻ്റെ രഹസ്യം. സർവകർമാണി മനസാ സന്യസ്യാസ്തേ സുഖം വശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. എന്താണ്? സർവകർമാണി മനസാ സന്യസ്യാസ്തേ സുഖം വശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. നവദ്വാരേ 9 ദ്വാരങ്ങളുള്ള പുരേ പുരത്തിൽ എന്താണ്? ദേഹി ശരീരസ്ഥനായ ആത്മാവ് ആസ്തേ സ്ഥിതി ചെയ്യുന്നു. ശരീരസ്ഥനായ ആത്മാവ് തൻ്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട്, സർവകർമ്മങ്ങളെയും മനസ്സുകൊണ്ട് പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ, അതായത് ഭൗതിക ശരീരം ഏതൊക്കെയാണോ ആ 9 വാതിൽ നമുക്ക് നോക്കാം, സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നതുമില്ല. ദേഹി 9 വാതിലുകളുള്ള പുരത്തിൽ വസിക്കുന്നു. ശരീരമാകുന്ന ഈ പുരത്തിലെ പ്രവർത്തനങ്ങൾ പ്രകൃതിയുടെ പ്രത്യേക ഗുണങ്ങൾക്കനുസരിച്ച് യാന്ത്രികമായി നടന്നു പോരുന്നു. 9 കവാടങ്ങളുള്ള പട്ടണത്തിൽ, എന്നാള് സത്സംഗത്തിൽ ഒരു കഥ പറഞ്ഞു അല്ലേ, ആ കഥയാണ് ഇവിടെ പറയുന്നത്. 9 കവാടങ്ങളുള്ള പട്ടണത്തിൽ അയാൾ തൻ്റെ മനോഭാവങ്ങളെല്ലാം മാറ്റി സുനിയന്ത്രിതമായ ജീവിതം നയിക്കുന്നു. നവദ്വാരേ പുരേ ദേഹി ഹംസോ ലേലായ ദേബഹി വശി സർവസ്യ ലോകസ്യ സ്ഥാവരസ്യ ചരസ്യ ജ. ഏതൊക്കെയാണ് ആ 9 കവാടങ്ങൾ? ജീവസത്തയുടെ ശരീര അന്തർഭാഗത്ത് വാഴുന്ന ഭഗവാൻ പ്രപഞ്ചത്തിലെ സർവ്വ ജീവജാലങ്ങളുടെയും നിയന്താവാണ്. ശരീരത്തിന് 9 വാതിലുകളുണ്ട്. 2 കണ്ണുകൾ, 2 നാസാദ്വാരങ്ങൾ, അപ്പൊ 4ആയി. 2 ചെവികൾ, 6. വായ്, 7. ഗുദം, 8. ഉൽപാദനേന്ദ്രിയങ്ങൾ, 9. അതാണ് 9 ദ്വാരങ്ങളുള്ള പുരം ശരീരം. ബദ്ധാവസ്ഥയിൽ ജീവൻ താനും ശരീരവും ഒന്നാണെന്ന് കരുതുന്നു. എന്നാൽ തന്നിലുള്ള ഭഗവാനോട് താതാത്മ്യം പ്രാപിക്കാൻ കഴിഞ്ഞാൽ ശരീരസ്ഥനായിരിക്കുമ്പോൾ തന്നെ ഭഗവാനോടും സ്വാതന്ത്ര്യം നേടാം. അതുകൊണ്ടാണ് ഇന്നലെ പറഞ്ഞത്, ഓരോ യോഗം ചെയ്ത് നമ്മുടെ വായു പല തട്ടിലേക്ക് തിരിക്കണം എന്നൊക്കെ ഇന്നലെ നമ്മൾ പഠിച്ചതാണ്. ശ്ലോകം 14 കർത്തൃത്വം അത് അടയാളപ്പെടുത്തിയിട്ടാ. 2 കണ്ണ്, 2 നാസാദ്വാരം, 2 ചെവി, വായ്, ഗുദം, ഉൽപാദനേന്ദ്രിയം. അതാണ് 9 കവാടങ്ങൾ, 9 ദ്വാരങ്ങൾ, 9 ദ്വാരമുള്ള കവാടം. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തൻ്റെ ശരീരമാകുന്ന പുരത്തിൻ്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലേച്ഛ ഉണ്ടാക്കുന്നില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. നമ്മൾ വിചാരിക്കും നമ്മളാണ് ഇതിനെല്ലാം കാരണം, പക്ഷേ നമ്മളല്ല. ആരാണ്? പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇതിന് കാരണം. ഭൗതിക പ്രപഞ്ചത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ക്ഷണിക ദേഹ്യമായ ഭൗതിക വസതി വിവിധ കർമ്മങ്ങളെയും അവയുടെ ഫലങ്ങളെയും ഹേതുവായിത്തീരുന്നു. അവിദ്യ കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പം നമ്മൾ ധാരാളം ഭൗതിക ക്ലേശങ്ങളിലും ശാരീരിക ക്ലേശങ്ങൾക്കും ദുഃഖത്തിനുമൊക്കെ കാരണമാകും. ശരീരസ്ഥനാവുന്ന കാലത്തോളം താൻ അതിൻ്റെ ഉടമയാണെന്ന് ജീവന് തോന്നും. വാസ്തവത്തിൽ അവൻ അതിൻ്റെ ഉടമയോ അത് ചെയ്യുന്ന കർമ്മങ്ങളുടെയും അനുഭവിക്കുന്ന ഫലങ്ങളുടെയും നിയന്താവോ അല്ല. ഈ പ്രപഞ്ച സമുദ്രത്തിൻ്റെ മധ്യത്തിൽ തന്നെയിട്ട് പന്താടുന്ന തിരമാലകളെ നിയന്ത്രിക്കാൻ കഴിവില്ലാതെ നിലനിൽപ്പിനായി പാടുപെടുകയാണ്. അപ്പം എന്തു വേണം? ദിവ്യമായ കൃഷ്ണാബോധം കൊണ്ട് ഈ കടലിൽ നിന്ന് രക്ഷ നേടുക. ഭഗവാൻ തോണിയായിട്ട് വരും നമ്മുടെ ഇതിലേക്ക്. അതുമാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമായുള്ളൂ. എല്ലാ കഷ്ടപ്പാടിനും ഉത്തമമായ നിവാരണ ഉപായം അത് മാത്രം. 15 നാദത്തെ കസ്യചിത് പാപം നൈവ സുഹൃതം വിഭുഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ.
സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ ഒന്നും സ്വീകരിക്കില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാകുന്നത്. നമ്മൾ പറയും, എൻ്റെ കൃഷ്ണ, എന്താണ് എൻ്റെ നേരെ ഇങ്ങനെ എല്ലാം എനിക്ക് ഇന്നിങ്ങനെ ബുദ്ധിമുട്ടുകൾ തരുന്നത് എന്താണ് കാരണം? എനിക്ക് മാത്രമുള്ളൂ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞളയും. പക്ഷെ ഇതല്ല, ഒന്നും ആരുമല്ല. സർവേശ്വരൻ ആരുടെയും പുണ്യത്തെയും പാപങ്ങളെയും സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരായിരുന്നത്. അവിടെയാണ് വിഭു, അണു, ജ്ഞാനം, ഐശ്വര്യം, ബലം, കീർത്തി, സൗന്ദര്യം, വൈരാഗ്യം, ഇതൊക്കെയാണ് ഭഗവാന്റെ ഭഗം, 6 ഐശ്വര്യങ്ങള്. അപ്പൊ സർവേശ്വരനെയാണ് വിഭു എന്ന സംസ്കൃത പദം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അദ്ദേഹം സദാ ആത്മാരാമനാണ്. അപ്പൊ അണുവും വിഭുവും തമ്മിലുള്ള വ്യത്യാസം, ഭഗവാൻ സദാ ആത്മാരാമനാണ്. പുണ്യപാപ പ്രവർത്തനങ്ങളൊന്നും അദ്ദേഹത്തെ അലട്ടില്ല. ഒരു ജീവനെയും അദ്ദേഹം ഒരു ചുറ്റുപാടിലും എത്തിക്കില്ല. അത് വ്യാമോഹിതനായിട്ട്. ഭഗവാൻ വിഭു ആയിരിക്കുമ്പോൾ ജീവൻ വെറും അണുവാണ്. അണു, വിഭു, അതിൻ്റെ വ്യത്യാസങ്ങളാണ് ഈ ഒരു പാരഗ്രാഫിലുള്ളത്. ജീവാത്മാവായതുകൊണ്ട് സ്വതന്ത്രമായി ചിന്തിക്കാനും ആഗ്രഹിക്കാനും കഴിവുണ്ട്. അവന് സ്വതന്ത്രമായി ചിന്തിക്കാനും ആഗ്രഹിക്കാനും കഴിവുണ്ട്. അപ്രകാരമുള്ള ആഗ്രഹങ്ങളുടെ നിവൃത്തി സർവശക്തനായ ഭഗവാന് മാത്രമേ സാധിച്ചു കൊടുക്കാൻ കഴിയൂ. അപ്പൊ ഭഗവാനോട് എനിക്ക് സ്വാതന്ത്ര്യം വേണം എന്ന് പറയുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? അത് അനുവദിച്ചു കൊടുക്കും. താനാണ് ഈ ശരീരമെന്ന് ധരിക്കുകയും ജീവിതത്തിലെ താൽക്കാലിക സുഖദുഃഖങ്ങൾക്ക് വിധേയനാവുകയും ചെയ്യുന്നു. സമീപത്തിരുന്നുകൊണ്ട് ഒരു പുഷ്പത്തിന്റെ മണം അറിയാൻ കഴിയുന്നത് പോലെ എല്ലാ ജീവാത്മാവിന്റെ സന്തത സഹചാരിയാണ് പരമാത്മാവ്. പരമാത്മാവിന് എല്ലാ അഭിലാഷങ്ങളും അറിയാൻ കഴിയും. തൊട്ടടുത്ത് തന്നെ, ജീവാത്മാവിന്റെ തൊട്ടടുത്ത് വിഭുവായ പരമാത്മാവുണ്ട്. നമ്മൾ എന്താഗ്രഹിക്കുന്നു അതെല്ലാം ഭഗവാൻ അറിയും. അപ്പൊ അത് സാധിച്ച് ആയിക്കോട്ടെ എന്നൊരു വാക്ക് പറയുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാനുള്ള കഴിവുണ്ടെന്ന് മാത്രമല്ല, നിഷ്പക്ഷനായതുകൊണ്ട് ആഗ്രഹങ്ങളിൽ ഒരിക്കലും ഇടപെടാറുമില്ല. നിഷ്പക്ഷനാണ്. എന്തെങ്കിലും എന്തായിക്കാലോ, ഇടയ്ക്ക് ഒരു വാണിയും പോലെ നമ്മുടെ ഉള്ളിലിരുന്നുണ്ട്, ഓ ഞാൻ വിചാരിച്ചതായിരുന്നു അങ്ങനെ ചെയ്യണ്ടെന്ന് എന്നൊക്കെ നമ്മൾ ഇടയ്ക്ക് വിചാരിക്കും. അപ്പൊ വേദമന്ത്രങ്ങൾ ഇപ്രകാരം ഘോഷിക്കുന്നു: ഏഷ ഊഹ്യേവ സാധു കർമ്മകാരയതി തം യമേഭ്യോ ലോകേഭ്യോ ഉന്യനീഷതേ ഏഷവു ഏവ സാധു കർമ്മകാരയതി യമധോ നിനീഷതേ. തൻ്റെ സുഖത്തിലും ദുഃഖത്തിലും ജീവാത്മാവ് പൂർണ്ണമായും ആശ്രിതനാണ്. കാറ്റിൽപ്പെട്ട മേഘം പോലെ ഈശ്വരേച്ഛയ്ക്കനുസരിച്ച് സ്വർഗം പോകുകയോ നരകത്തിൽ വീഴുകയോ ചെയ്യുന്നു. നമ്മൾ തന്നെ നമ്മളുടെ ഇതിനനുസരിച്ച് ഒന്നിലെ സ്വർഗത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ നരകത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനത്തിലേക്ക് തന്നെ പോവാം. ജ്ഞാനേന തു തദ്ജ്ഞാനം യേഷാം നാശിതമാത്മന തേഷാമാദിത്യവജ്ഞാനം പ്രകാശേതി തത്പരം. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാവുമ്പോൾ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. സർവം ജ്ഞാനപ്ലവേന ജ്ഞാനാഗ്നി. അപ്പൊ കൃഷ്ണനെ മറന്നവർ തീർച്ചയായും പരിഭ്രാന്തരാവുക തന്നെ ചെയ്യും. ഭഗവാനെ ഓർക്കാതെ ഇരിക്കുന്നവര് എന്തായാലും പരിഭ്രാന്തരായിത്തീരും. ബഹൂനാം ജന്മനാം വന്ദേ ജ്ഞാനാവാൻ മാം പ്രപദ്യതേ. അങ്ങനെ പല പല ജന്മങ്ങള് ജനിച്ചും മരിച്ചും ഈ ഭവസാഗരത്തിൽ കടന്ന് കൈയിട്ട് കാലിട്ട് അടിച്ചടിച്ച് അവസാനം ഭഗവാനെ പ്രാപിക്കാനുള്ള ഒരു ജന്മം നമ്മൾക്ക് കിട്ടുക ചെയ്യും. അപ്പോൾ അതാണ് പറയുന്നത്, ബഹൂനാം ജന്മനാം വന്ദേ ജ്ഞാനാവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി. അപ്പോൾ അങ്ങനെ വിചാരിക്കും അല്ലെ, ഈശ്വരൻ അജ്ഞാനവ്യാമുക്തനാവുകയോ പരിപൂർണമായും കൃഷ്ണാബോധം കൈവന്ന ഒരാളിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ലഭ്യമാവുകയുള്ളൂ. അപ്പൊ എന്താണ് വേണം? ഈശ്വരന്റെ ഒരു പ്രതിനിധിയെ നമ്മൾ ആ സമയത്ത് കണ്ടുമുട്ടും. ആ സമയത്ത് ഈശ്വരന്റെ പ്രതിനിധി ആരാണ്? ഈശ്വരന്റെ പ്രതിനിധി ഗുരു. ഗുരു വരും. നമ്മളുടെ ജീവിതത്തിലേക്ക് ഒരു ഗുരു എത്തും അല്ലെ. അപ്പൊ ഗുരു വരും. കൃഷ്ണാബോധമുള്ളവനായി ആധ്യാത്മ ഗുരുവിനെ അഭയം പ്രാപിച്ചാൽ അയാൾക്ക് എല്ലാം നന്നായി അറിയാൻ കഴിയും. ഈശ്വരന്റെ ഒരു പ്രതിനിധിയെ കണ്ടുമുട്ടുമ്പോൾ മാത്രമേ നമുക്ക് ഈശ്വരനെയും ഈശ്വരനുമായുള്ള തൻ്റെ ബന്ധത്തെയും കുറിച്ച് അറിയാൻ കഴിയുന്നുള്ളൂ. ഈശ്വരന് ലഭിക്കുന്ന ആദരങ്ങൾ എല്ലാം ലഭിക്കുന്നുവെങ്കിലും
ഈശ്വരന്റെ ഒരു പ്രതീതി ഒരിക്കലും താൻ ഈശ്വരനാണെന്ന് പറയില്ല. അതിങ്ങനെ അവകാശപ്പെടാറില്ല. ഒരു ഗുരു ഒരിക്കലും, നല്ലൊരു ഗുരു ഒരിക്കലും താൻ ഈശ്വരനാണെന്ന് അവകാശപ്പെടില്ല. ഈശ്വരനും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഗ്രഹിക്കുകയും അത് പഠിപ്പിച്ചു തരികയും ചെയ്യുന്ന ആളാണ് ഗുരു. രാത്രിയിലെ കൂരിരുട്ടിൽ എല്ലാ വസ്തുക്കളും ഒന്നായി കാണപ്പെടുന്നു. പക്ഷേ പകൽ സൂര്യൻ ഉദിക്കുമ്പോൾ ഓരോന്നും യഥാർത്ഥ രൂപത്തിൽ കാണപ്പെടുന്നത് തനിക്ക് ആധ്യാത്മിക ജീവിതത്തിൽ വ്യക്തിത്വം ഉണ്ടെന്ന് മനസ്സിലാക്കലാണ് യഥാർത്ഥ ജ്ഞാനം. ശ്ലോകം 17. സ്പീഡ് കൂടണുണ്ടോ? ഇല്ല ഇല്ല അല്ലെ? നമുക്ക് ഈ അധ്യായം തീർക്കാണെങ്കിൽ പിന്നെ നാളെ സ്ലൈഡ് 2 വരും. 29 വരെ ഉള്ളൂ. നമുക്ക് തീർത്താലോ ഒരു 5 മിനിറ്റ് എടുത്തിട്ട്? കഴിയോ? ഇത് കഴിഞ്ഞിട്ട് വല്ലവർക്കും ക്ലാസ് ഉണ്ടോ? 3 മണി കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ? ഇല്ല. ഇല്ലല്ലോ. അപ്പൊ നമുക്ക് ഒരു 10 മിനിറ്റ് കൂടി എടുത്താൽ ഇത് തീർക്കാൻ പറ്റും. ഓക്കെ. ഇത് പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഭാവാർത്ഥവും പ്രധാനമായിട്ടുള്ളതൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ പോകണാണ്. ഇത്തിരി സ്പീഡിൽ എടുത്തതാണ് ഞാൻ ഇന്നത് തീർക്കാം എന്നുള്ള ഒരു ഇതിന്. ബുദ്ധിമുട്ടില്ലല്ലോ? അപ്പൊ നാളെ ഇല്ലേ? നാളെ ഉണ്ട്. നാളെ നമുക്ക് 6ാമത്തെ ചാപ്റ്റർ തുടങ്ങാന്ന് വെച്ചിട്ടാ. അതെ, ഓക്കെ മാതാജി. അല്ലെങ്കിൽ അതിന്റെ ഇടയിൽ ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കേ, അതുകൊണ്ടാണ്. ഓക്കെ. ഒരു പുതിയ ചാപ്റ്റർ എടുത്തിട്ട് അതിന്റെ എടുത്ത് ഷെയർ ചെയ്യുമ്പോ ലൈവ് പോണതല്ലേ. ഹരേ കൃഷ്ണ. നാളെ ഏകാദശി അല്ലേ? എടുക്കാൻ പറ്റുമോ? നമ്മള് 3 മണിക്കല്ലേ? നമ്മള് 10 മണിക്ക് പാരായണം നമ്മുടെ കഴിയും. അതുകൊണ്ടല്ലേ 10 മണിക്ക് വെച്ചിരിക്കണേ. നമ്മൾക്ക് ക്ലാസ് ഉണ്ട്. നമ്മൾ പിന്നെ പാരായണത്തിന് ആരോരുത്തിലും പോണ്ട. നമുക്ക് ക്ലാസ് ഉണ്ട്. തദ്ബുദ്ധയസ്തദാത്മാനസ്തന്യഷ്ടാസ്തത്പരായണ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാന നിർധൂത കൽമഷ. ശരിക്കും ഭഗവത്ഗീതയാണ് ഏകാദശി ദിവസം പഠിക്കേണ്ടത്. അപ്പൊ നമ്മള് കാലത്ത് പാരായണവും കഴിച്ച് ഉച്ചയ്ക്ക് ഒരധ്യായത്തിന്റെ ഒരു 10-15 ശ്ലോകം പഠിച്ചാല് അത് പുണ്യാണ്. അപ്പൊ ഒറ്റാളും നാളെ മുടങ്ങരുത് കേട്ടോ. ഹരേ കൃഷ്ണ. തദ്ബുദ്ധയസ്തദാത്മാനസ്തന്യഷ്ടാസ്തത്പരായണ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാന നിർധൂത കൽമഷ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം പരമ്പൊരുളിൽ, ആരാണ് പരമ്പൊരുള്? ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ നമുക്ക് മുന്നേറാൻ സാധിക്കും. കൃഷ്ണനാണ് പരമമായ അതീന്ദ്രിയ സത്യം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ താനാണ് എന്ന കൃഷ്ണന്റെ പ്രഖ്യാപനമാണ് ഭഗവത്ഗീതയുടെ കേന്ദ്ര ബിന്ദു. എന്താണ് ഭഗവത്ഗീതയുടെ കേന്ദ്ര ബിന്ദു? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ താനാണ് എന്ന് കൃഷ്ണൻ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതാണ് കൃഷ്ണന്റെ പ്രഖ്യാപനമാണ് ഭഗവത്ഗീതയുടെ കേന്ദ്ര ബിന്ദു. അപ്പൊ 3 തരത്തിൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നീ പേരുകളിൽ മനസ്സിലാക്കുന്നു. പരമസത്യത്തിന്റെ പരമകാഷ്ഠയത്രേ ഭഗവാൻ, അതിനു മേലൊന്നുമില്ല. മത്തപരതരം ഞാഞ്ഞത് കിഞ്ചിദസ്തി ധനഞ്ജയ എന്നാണ് ഭഗവാന്റെ സൂക്തം. അവ്യക്തിഗത ബ്രഹ്മത്തിന്റെ ആധാരവും കൃഷ്ണൻ തന്നെ. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം. അഥവാ ആരാണോ തികച്ചും കൃഷ്ണാബോധത്തിൽ ഉറച്ചു നിൽക്കുന്നത് അയാളുടെ സംശയങ്ങളെല്ലാം നീങ്ങുകയും അതീന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് പരിപൂർണ ജ്ഞാനം ഉദിക്കുകയും ചെയ്യും. അപ്പോൾ കൃഷ്ണാബോധം സിദ്ധിച്ചാൽ കൃഷ്ണനിൽ ദ്വന്ദ്ഭാവം, ഒരേ സമയത്ത് തന്നെ ഭേദവും അഭേദവും ഒന്ന് തന്നെ. അപ്പൊ തന്നെ മനസ്സിലാവും ഇത് ഭഗവാനാണ്, ഇത് ഞങ്ങള് അണുവാണ്, ഇത് വിഭുവാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണ ഗവിഹസ്തിനെ. ശ്രദ്ധിക്കാട്ടെ ശ്ലോകം. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനെ ശുനിചൈവ സ്വഭാഗേജ പണ്ഡിത സമദർശന. എന്താണ്? വിദ്യാവിനയ സമ്പന്നേ, വിദ്യയും വിനയവും വേണ്ടത്രയുള്ളവനായ പണ്ഡിത, പണ്ഡിതന്മാർ. ബ്രാഹ്മണേ, ബ്രാഹ്മണനിലും. ഗവി, പശു. ഹസ്തിനി, ആന. ശുനി ഏവ, ശാവിൽ തന്നെയും. സ്വഭാഗേച്ഛ, ചണ്ടാലനിലും. ആരാണ് ചണ്ടാളൻ? പട്ടിമാംസം ഭക്ഷിക്കുന്നവൻ. സമദർശിനഹ, സമദർശിനികളാകുന്നു.
അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെ യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നു. എന്താണ്? പട്ടിനെയും ആളെയും ഒക്കെ ഒരുപോലെ കാണുന്നു എന്നാണോ അതിന്റെ അർത്ഥം? ഇവിടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ ഒന്ന് തന്നെ. എല്ലാത്തിന്റെ ഉള്ളില് പരമാത്മാവിരിക്കുന്നുണ്ട്. അപ്പൊ അവര് ഉപദ്രവിക്കാനായിട്ട് നമുക്ക് തോന്നില്ല. അവര് ഉപദ്രവിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ പരമാത്മാവായ ഭഗവാനെ ഉപദ്രവിക്കുന്നതിന് തുല്യമായിട്ട് നമുക്ക് തോന്നും. പണ്ടൊക്കെ ഒരു ബ്രാഹ്മണന്റെ നേരെ ഒരു ചണ്ടാലൻ വരുമ്പോഴത്തേനും മാറ് മാറ് എന്നും പറഞ്ഞ് ബഹളം വെച്ച് ഉന്തി അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവന്റെ അവസാനമാണെന്ന് അല്ലേ? അപ്പൊ അതൊക്കെയാണ്. അത് ഒന്നും പണ്ഡിതന്മാരല്ല, ബ്രാഹ്മണര് അറിവ് പകർന്നു കൊടുക്കേണ്ടവരാണ്. അപ്പൊ എന്ത് വേണം? അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ഒന്നുമില്ല സൈഡിൽ കാര്യമായിട്ട് നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെ യഥാർത്ഥ ജ്ഞാനമുള്ള വിനയാന്വിതരായ പണ്ഡിതന്മാർ പറഞ്ഞു. അതാണ് ഗവിഹസ്തിനി. കൃഷ്ണാബോധം ഉദിച്ചവർക്ക് വർഗവിവേചനമെന്നോ ജാതിഭേദമോ ഉണ്ടാവില്ല. അവര് ജീവശാസ്ത്രപ്രകാരം നായയും പശുവും ആനയും ഭിന്നവർഗത്തിൽപ്പെട്ടവയാകാം. പക്ഷേ പണ്ഡിതനായ ഒരു അതീതജ്ഞാനിയുടെ ദൃഷ്ടിയിൽ ശാരീരികമായി ഇത്തരം വ്യത്യാസങ്ങൾ നിരർത്ഥകമാണ്. ശ്രീ ഭഗവാൻ പരമാത്മാവെന്ന സമ്പൂർണ്ണ അംശത്തിൽ സർവ്വജീവജാലങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു എന്ന ബോധം ഉദിച്ചത് കൊണ്ടും ഭഗവാനുമായി അവർക്ക് ബന്ധമുള്ളത് കൊണ്ടുമാണ് അങ്ങനെ വരുന്നത്. പരമതത്വത്തെക്കുറിച്ചുള്ള ഈ അവബോധമാണ് യഥാർത്ഥ ജ്ഞാനം. ഭിന്നവർണ്ണങ്ങളിലും ജാതികളിലും പെടുന്ന വിവിധ ശരീരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ എല്ലാവരോടും കാരുണ്യം കാട്ടുകയാൽ എല്ലാ ജീവജാലങ്ങളോടും ചങ്ങാതി എന്ന പോലെ നമ്മൾ പെരുമാറണം. അതേസമയം തന്നെ അവയുടെ ജീവിത പരിസ്ഥിതികൾ പരിഗണിക്കാതെ പരമാത്മരൂപേണ നിലകൊള്ളുകയും വേണം. ഒരു ബ്രാഹ്മണന്റെയും അധകൃതന്റെയും ശരീരം ഒരേ വിധമുള്ളതല്ല. എങ്കിലും രണ്ടിലുമുണ്ട് പരമാത്മാവിന്റെ സാന്നിധ്യം. ഭൗതിക പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളിൽ നിന്ന് ഉരുത്തിരിയുന്ന ഭൗതികോൽപ്പന്നങ്ങളാണ് ശരീരങ്ങൾ. അപ്പൊ അതുകൊണ്ട് സച്ചിദാനന്ദ സ്വഭാവമാണ് ജീവാത്മാവിനും പരമാത്മാവിനും പൊതുവിലുള്ള സവിശേഷത സച്ചിദാനന്ദ സ്വരൂപമാണ്. നമ്മുടെ ഉള്ളിലും അങ്ങനെയുള്ളത് തന്നെയാണ്. ഒരു ശരീരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ പരമാത്മാവിൻ്റെത് സകല ശരീരങ്ങളിലും പ്രവർത്തിക്കുന്നു. അതാണ് ജീവനും ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസത്തിന്റെ ഒരു പോയിന്റ് ഇവിടെ കിടക്കണം. അണു വിഭു അതിന്റെ പോയിന്റ് എന്താണ്? ജീവാത്മാവിന്റെ പ്രജ്ഞ അല്ലെങ്കിൽ ബോധം നമുക്ക് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത് മാത്രം അറിയാൻ പറ്റുള്ളൂ. പരമാത്മാവിനാണെങ്കിലോ നമ്മുടെ ശരീരത്തിലുള്ളതും അറിയാം, ഈ ബ്രഹ്മാണ്ടത്തിലുള്ള എല്ലാ ജീവികളുടെ ശരീരത്തിൽ നടക്കുന്ന കാര്യങ്ങളും അറിയാൻ സാധിക്കും. അതാണ് അണു വിഭു തമ്മിലുള്ള വ്യത്യാസം. പരമാത്മാവിൻ്റെത് സകല ശരീരങ്ങളിലും പ്രവർത്തിക്കുന്നു. പരമാത്മാവ് എല്ലാ ശരീരങ്ങളിലും ഒരേപോലെ സന്നിഹിതനാണ്. നമ്മള് മുൻ ജന്മങ്ങളിൽ ചെയ്ത എന്തെല്ലാം പാപങ്ങൾ ചെയ്തിട്ടുണ്ടോ, എന്തെല്ലാം പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, അതെല്ലാം പരമാത്മാവിനറിയാം, നമുക്കറിയില്ല. നമുക്ക് ഈ ജന്മത്തിൽ എന്ത് ചെയ്തോ അതേ അറിയാൻ സാധിക്കുള്ളൂ. അതാണ് അണു വിഭു. ഇഹൈവത്തൈർജിത സർഗോ യേഷാം സാമ്യസ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിത. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അതുപോലെ സമഭാവനയിൽ എല്ലാം പരമാത്മാവുണ്ട്. എല്ലാവരും ഒരേ ഭഗവാന്റെ വിഭിന്ന ശരീരങ്ങളായി വന്നിട്ടുള്ളതാണ്. നമ്മുടെ കഴിഞ്ഞ കാല കർമ്മത്തിന്റെ ആ ഫലത്തിനനുസരിച്ചാണ് പല പല ശരീരങ്ങൾ കിട്ടിയിട്ടുള്ളത്. നമ്മൾ മരിക്കാൻ പോണ സമയത്ത് എന്തിനോർത്താണോ നമ്മള് കരഞ്ഞിട്ടുണ്ടാവുക, അല്ലെന്നുണ്ടെങ്കിൽ എന്താവണം എന്നാണോ വിചാരിച്ച ആ സമയത്തിനനുസരിച്ച് നമുക്കൊരു ശരീരം കിട്ടും. അപ്പൊ എപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരിക്കുക, ഭഗവാനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വീണ്ടും ഒരു നല്ല ശരീരം, ഉയർന്ന തലത്തിലുള്ള ശരീരം ലഭിക്കും. ആ ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്തനാം. പിന്നെ ആ ജീവന് ഭൗതിക ലോകത്തിൽ പിറവിയില്ല. അപ്പൊ മരണശേഷം പരവ്യോമത്തിൽ പ്രവേശിക്കാം. പേടിക്കേണ്ട ഒരാവശ്യമില്ല. നമ്മൾ മരിച്ചു പോകുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഒരാളും പേടിക്കരുത്.
മരിച്ച് നല്ലൊരു ജന്മം കിട്ടണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ദോഷരഹിതനും പരവ്യോമം പോകാൻ അർഹനുമാകുന്നു. അങ്ങനെയുള്ളവരെ മുക്തരെന്ന് കണക്കാക്കാം. ന പ്രഹൃഷ്യത് പ്രിയം പ്രാപ്യ നോദ്വിജേത് പ്രാപ്യ ച പ്രിയം സ്ഥിരബുദ്ധിരസം മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിത. ബോറടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നിർത്താട്ടാ. ഹരേ കൃഷ്ണ. എല്ലാരും ഉറങ്ങിപ്പോയാ? ഇല്ല മാതാജി ഉറങ്ങില്ല. ഇവിടെ എല്ലാരും ഉണ്ട് അല്ലേ? നമുക്കിത് കംപ്ലീറ്റ് ആക്കിയാലോ? ഓക്കെ. എന്താ മാതാജി? ഞാൻ ഓക്കെ എന്ന് പറഞ്ഞത്. ഹരേ കൃഷ്ണ. കംപ്ലീറ്റ് ആക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ നോക്ക 20 ന പ്രയം പ്രാപ്യ നോദ്വിജേത് പ്രാപ്യ ച പ്രിയം സ്ഥിരബുദ്ധിരസം മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിത. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. നമ്മളെല്ലാത്തിനും കംപ്ലൈന്റ് പറയാതെ എല്ലാം ഭഗവാന്റെ ഇച്ഛ, അങ്ങനെ ഒന്ന് മനസ്സിൽ ചിന്തിച്ചു നോക്കിയേ. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഓരോ ദിവസവും കഴിഞ്ഞു പോകുമ്പോൾ നമ്മൾക്കതില് വളരെ സന്തോഷത്തോടെ ഒരു വിഷമൊന്നുമില്ലാതെ കഴിയാൻ സാധിക്കും. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യന്റെ ലക്ഷണമാണ് ഈ പറഞ്ഞവ. എന്ത് ചെയ്യണം? വല്ലാണ്ട് ആനന്ദത്തിൽ വല്ലാതെ സന്തോഷിക്കരുത്, ആനന്ദമില്ലാത്തതില് വല്ലാണ്ട് ദുഃഖം വരരുത്. എല്ലാം ഭഗവാന്റെ ആ കാരുണ്യം എന്ന് പറഞ്ഞുകൊണ്ട് കുന്തിദേവി പറഞ്ഞ പോലെ എനിക്ക് ദുഃഖങ്ങൾ തന്നോളൂ ഭഗവാനെ. അപ്പൊ ഭഗവാനെ ഓർക്കാനായിട്ട് ഭഗവാൻ എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല, ഭഗവാൻ എപ്പോഴും ഓർക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞ പോലെ നമ്മൾ ദുഃഖങ്ങൾ ചോദിച്ചു വാങ്ങണ്ട. പക്ഷെ ദുഃഖം വരുമ്പോളെ ഇതും ഈ സമയവും എങ്ങെന്താവും ഉഷമാതാജി? ഈ സമയവും പക്ഷെ മാതാജി ഇവിടെ ഒന്നല്ല. ഈ മാതാജി ഒന്ന് നിർത്തിയിട്ട് വേണമെങ്കിൽ പശുവിന്റെ പണിയുണ്ടെന്നും പറഞ്ഞിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. മാതാജി ഇല്ല, ഈ സമയവും കടന്നു പോകും. കടന്നു പോകും. ഈ സമയം കടന്നു പോകും. കടന്നു പോകും. മാനസികമായ ദാർഢ്യമാണ് സ്ഥിരബുദ്ധി അഥവാ സ്വബുദ്ധി. അപ്പൊ പരമപുരുഷനോട് താതാത്മ്യം നമ്മൾ ഭഗവാനെ പോലെ തന്നെ ആവണം എന്നുള്ളത് വേണ്ട. നമ്മള് തന്നെ, നമ്മള് വിഭു അല്ല, അണുവാണ്. ഇതാണ് ബ്രഹ്മ സാക്ഷാത്കാരം അഥവാ ആത്മസാക്ഷാത്കാരം. ഈ സ്ഥിരമായ ബോധത്തെ കൃഷ്ണാവബോധം എന്ന് പറയുന്നു. അപ്പൊ എന്താണ് കൃഷ്ണാബോധം? ഭഗവാനില് വിശ്വസിച്ചുകൊണ്ട് ഭഗവാനില് പൂർണ്ണമായ വിശ്വാസത്തോടെ നമ്മുടെ ധർമ്മത്തിനനുസരിച്ച് കർമ്മം ചെയ്യുക. ബാഹ്യസ്പർശേഷു സത്താത്മാ വിന്ദത്യാത്മന് യത്സുഖം സബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയസുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുന്നതുകൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. കൃഷ്ണാബോധത്തിൽ ഒരു മഹാഭക്തനായ യമുനാചാര്യർ എന്ത് പറയുന്നു? യഥപതി മമ ചേത കൃഷ്ണപാദാരവിന്ദയോ നവനവരസദ്ധാമാന്യുദ്യതം രന്തുമാസിത് തദവതി ബദനാരി സംഗമേ സ്മര്യമാണേ ഭവതി മുഖവികാര സൃഷ്ടു നിഷ്ഠീവനം ച. ഞാൻ അതീന്ദ്രിയ പ്രേമത്തോടെ കൃഷ്ണസേവനത്തിൽ ഏർപ്പെടുകയാൽ കൃഷ്ണന്റെ നിത്യനൂതനമായ ആനന്ദത്തെ സാക്ഷാത്കരിക്കുന്നത് കൊണ്ട് ലൈംഗിക സുഖത്തെ പറ്റി ഓർക്കുന്ന മാത്രമല്ല എൻ്റെ ചുണ്ടുകൾ കോടുന്നു, വെറുപ്പ് കൊണ്ട് ഞാൻ തുപ്പിപ്പോകുന്നു. അങ്ങനെയാണ് യമുനാചാര്യർ പറയാ. അപ്പൊ ആവശ്യമില്ലാതെ നമ്മൾ ലൈംഗിക തൃഷ്ണയ്ക്ക് വേണ്ടി പരക്കം പായുന്ന പലരും ഉണ്ട് അല്ലെ. അവർക്കൊക്കെ ഒരു മുന്നറിയിപ്പാണ്. ബ്രഹ്മയോഗം അഥവാ കൃഷ്ണാബോധം സിദ്ധിച്ചവരെ പ്രേമഭരിതമായ കൃഷ്ണസേവനത്തിൽ മുഴുകുന്നത് കൊണ്ട് ഭൗതിക ഭോഗങ്ങളിൽ ആസ്വാദ്യത നഷ്ടപ്പെടുന്നു. അപ്പൊ അവർക്ക് എല്ലാതും ഒരേപോലെ നിയന്ത്രണത്തിൽ വരുന്നു. കൃഷ്ണാബോധം സിദ്ധിച്ചാൽ മുക്താത്മാവാകിയാൽ ഏതു വിധമുള്ള വിഷയസുഖങ്ങളിലും അനാസക്തനാകുന്നു. അടുത്തത് കാണാതെ പഠിക്കാനുള്ള ശ്ലോകമുണ്ട്. യേഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവതേ
ആദ്യന്തബന്ധ കൗന്ദേയ നതേഷു രമതേ ബുധഃ. ആണോ മാതാജി? 22. അതെ യേഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവതേ ആദ്യന്തബന്ധ കൗന്ദേയ നതേഷു രമതേ ബുധഃ. 22 മാതാജി, 22. ഉണ്ട്. അതാണ് കൗന്ദേയ. അത് ഹേ കുന്തിപുത്ര, ഭോഗ ഏത് ഭോഗങ്ങൾ ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. സുഖം വന്നാലും ദുഃഖം വന്നാലും ഇതെല്ലാം കഴിഞ്ഞു പോകും എന്ന് വിചാരിക്കുക. അതില് കൂടുതൽ ആഹ്ലാദിക്കുകയും ചെയ്യരുത്, കൂടുതൽ ദുഃഖിക്കുകയും ചെയ്യുന്നുണ്ട്. യേഹി സംസ്പർശജ, സംസ്പർശജാഹി എന്ന് വെച്ചാല് വിഷയജന്യങ്ങളാകുന്നുവോ അതില് ആദ്യന്തബന്ധ തുടക്കവും അവസാനവും ഉണ്ട്. അപ്പൊ അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ഭൗതികമായ ഇന്ദ്രിയസുഖങ്ങൾ ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം കൊണ്ടാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് അതിൽ കൂടുതൽ എന്താ ചെയ്യേണ്ട, ബന്ധപ്പെടേണ്ട കാര്യമില്ല. രമന്തേ യോഗിനോ നന്ദേ സത്യാനന്ദാചിതാത്മനി ഇത് രാമപദേനാസൗ പരം ബ്രഹ്മാഭിധീയതേ. യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ആ പരമസത്യത്തിൽ നിന്ന് രാമനെന്നും, രാമൻ രമിക്കുന്നവൻ, അതാണ് രാമൻ എന്ന് വെച്ചാല്. നായന്തേ ഹോ ദേഹഭാജം നൃലോകേ. അതേപോ അപ്പൊ എത്രയും കൂടുതൽ ഭൗതിക സുഖാസക്തനാണോ അത്രയും കൂടുതൽ ഭൗതിക ക്ലേശങ്ങൾക്ക് ഇരയായിത്തീരും. അപ്പൊ നമ്മള് ഓരോരോ ഭൗതിക സുഖങ്ങളുടെ പിന്നാലെ പായുമ്പോഴാണ് നമ്മൾക്ക് ദുഃഖം കൂടി വരുന്നത്. ശക്നോതി ഹൈവ യാസോടും പ്രാക്ശരീര വിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സായുക്ത സുഖി നരഹ. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. നമ്മൾ എന്ത് വേണം? ഇതൊക്കെ പഠിച്ചിട്ട് നമ്മൾ ഇതൊക്കെ ആചരിക്കണം. എന്തെങ്ങനെയാണ്? ഒരാളോടും ആവശ്യമില്ലാതെ ദേഷ്യങ്ങളോ, ഓ എന്താ അവളുടെ ഒരു സാമർത്ഥ്യം, അങ്ങനെയൊക്കെ ഒരു വാക്കുണ്ട് നോക്കല്ലേ. നമ്മൾക്കും അത്രയും തന്നെ സാമർത്ഥ്യം നമ്മൾക്കും ഇല്ലേ? അപ്പൊ എന്ത് പറഞ്ഞോ, ഒരു വിരല് മറ്റുള്ളവരെ ചൂണ്ടുമ്പോള് 4 വിരല് നമ്മുടെ നേർക്കാണ് വരുന്നത് അല്ലെ. ഇങ്ങനെ ചൂണ്ടി സംസാരിക്കുമ്പോൾ ഉടനെ അതിനങ്ങോട്ട് അടക്കി പിടിക്കുക. ഇങ്ങനെ മതി എന്ന് ചിടിക്കാനല്ല, ഇങ്ങനെ കൂട്ടിപ്പിടിക്കുക. എന്നിട്ടത് ഭഗവാനെ എന്നുള്ള രീതിയിലേക്ക് ചേർത്ത് വെക്കുക. നമ്മൾ മറ്റുള്ളവരെ വിധിക്കാൻ നമ്മൾ ആളല്ല അല്ലെ. അപ്പൊ എന്തുണ്ടെങ്കിലും നമ്മള് വളരെ സൗമ്യതയില് കാമവും ക്രോധവും ഒക്കെ ഒന്ന്, ദേഷ്യമൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ പഠിക്കുക. ശരിക്കും മൃഗങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കുറേ നമ്മളുടെ ദേഷ്യമൊക്കെ മാറുമെന്ന് പറയും. അവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അവരോട് സംസാരിക്കും. അപ്പോൾ ഒക്കെ വരുമ്പോൾ ഭയങ്കരമായിട്ട് മനസ്സിന് വ്യത്യാസം വരും. പശുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഏറ്റവും നല്ലതാണ് അല്ലേ. ബാക്കിയുള്ളവരുടെ വീട്ടിൽ തന്നെയാണ് പശുവൊക്കെ ഉണ്ടാവുക. അപ്പം അതൊക്കെ ഏറ്റവും നല്ല കാര്യങ്ങളാണ്. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. ഏതൊക്കെ നമ്മള് ഉപദേശാമൃതത്തിലും ഒക്കെ പഠിച്ചിട്ടുണ്ട് അല്ലെ. പല ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടത് വാക്ക്, മനസ്സ്, ഉദരം, ജനനേന്ദ്രിയം, രസന, ക്രോധം, ഇവയ്ക്കെല്ലാം ഉണ്ട് ഗണ്യമായ ശക്തി. അപ്പൊ അതുകൊണ്ട് അതൊക്കെ നിയന്ത്രിക്കാൻ നമ്മൾ പഠിക്കണം. നിരന്തര പരിശ്രമം കൊണ്ട്, നിരന്തരമായിട്ട് പരിശ്രമിച്ചുകൊണ്ടാണ് അതിലൊക്കെ നിയന്ത്രിക്കേണ്ടത്. അതീന്ദ്രിയവാദികളുടെ കടമയാണ്. യോന്ത സുഖോന്തരാത്മാസ്താന്തർജ്യോതിരേവയ സയോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മബോധോധി ഗച്ഛതി. ഊർജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പോകിയ അയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കുന്നു. എന്താണ്? തന്നിൽ നിന്ന് തന്നെ ആനന്ദം അനുഭവിക്കാനാവില്ലെങ്കിൽ ഉപരിപ്ലവമായി മാത്രം സന്തോഷം പ്രദാനം ചെയ്യുന്ന ബാഹ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിയാൻ കഴിയും. എങ്ങനെ പിന്തിരിയാൻ കഴിയും? ഭഗവത്ധാമം പ്രാപിക്കണം നമ്മൾ. അതിനുവേണ്ടി നമ്മൾ ആ ബാഹ്യമായിട്ടൊന്നിലും കൂടുതൽ അതിൽ ആസ്വദിക്കാനൊന്നും പോകരുത്.
ലബന്ധേ ബ്രഹ്മനിർവാണം ഋഷയ ക്ഷീണ കൽമഷ ഛിന്നദ്വൈതായതാത്മാന സർവഭൂതഹിതേരഥ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. എന്തൊക്കെയാണ്, എങ്ങനെയുള്ളവരൊക്കെയാണ് ബ്രഹ്മനിർവാണം പോകുന്നത്? ദ്വന്ദ്ങ്ങൾക്ക് അതീതര്. സുഖമായാൽ ഇപ്പൊ ഒരു നല്ല മഴ വന്നു, അപ്പൊ നമ്മൾ പറയും അയ്യോ ഒരു നശിച്ച മഴ. നല്ല വെയിൽ വഴുമ്പോ നമ്മൾ എന്താ പറയും, അയ്യോ ചൂടുകൊണ്ട് എന്താണ് സഹിക്കാൻ പറ്റണില്ല. അപ്പൊ അതും കഷ്ടം. പിന്നെ ഓ എന്തൊരു സങ്കടമായിരുന്നു ഇന്നലത്തെ കാര്യം, അങ്ങനെ പറഞ്ഞത് അയ്യോ ചിരിച്ചിരിച്ച് ചാവാനായി, അങ്ങനെ വേറൊരിത്. അപ്പൊ അങ്ങനെ ഓരോന്നിലും അതിനൊക്കെ അതീതമാവണം. ചൂടുണ്ട്, എന്തായാലും ചൂടുകാലല്ലേ, ചൂടുണ്ടാവുമല്ലോ, അപ്പൊ നമുക്ക് ഒന്ന് പുറത്തിരുന്ന് കാറ്റ് വരുമെന്ന് നോക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് ഇത് ചെയ്യുക. അങ്ങനെ ദ്വന്ദ്ങ്ങൾക്ക് അതീതരാവുക, സർവ പാപങ്ങളിൽ നിന്ന് മോചനം നേടുക. അപ്പോഴാണ് നമ്മൾ ബ്രഹ്മനിർവാണം പോകുന്നത്. അങ്ങനെ പാപങ്ങള് ചെയ്യാൻ തിരിക്കുക. മനുഷ്യവർഗത്തിന്റെ ശാരീരിക ക്ഷേമത്തെ മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുന്നവർക്ക് വാസ്തവത്തിൽ ആരെയും സഹായിക്കാനൊക്കില്ല. കൃഷ്ണനുമായുള്ള ബന്ധത്തെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയവ ഭൗതിക ശരീരത്തിൽ തന്നെ ഇരിക്കലും മുക്താത്മാവാണ്. കാമക്രോധ വിമുക്താനാം യദീനാം യഥചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേതിനാത്മനം. എന്താണ്, കാമ്യകർമ്മങ്ങളെ കുറിച്ച് തന്നെയാണ് അവിടെ പറയുന്നത്. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ ഓരോരുത്തര് ദർശനം, ധ്യാനം, സ്പർശനം ഇതൊക്കെ കൊണ്ടാണ് മത്സ്യങ്ങൾ തൻ്റെ കുട്ടികളെ നോക്കുന്നത്. ആമകളും പക്ഷികളും മക്കളെ പുലർത്തി പോരുന്നത് അങ്ങനെയാണ്. നമ്മളാണ് ഏറ്റവും കൂടുതൽ മക്കളെ താലോലിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാം ചെയ്തു കൊടുക്കണത് അല്ലേ. അപ്പൊ നോക്ക്, നോട്ടം കൊണ്ട് മാത്രമാണ് ഒരു മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, നോട്ടം കൊണ്ട്. ആമ ധ്യാനം കൊണ്ട്, മുട്ടയിട്ടിട്ട് ഇപ്പൊ കരയിൽ വന്നിരുന്ന് ധ്യാനിക്കും, ധ്യാനം കൊണ്ടാണ്. ആമ കരയിലാണ് മുട്ടയിടുന്നത്, അല്ല വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളെ മനസ്സൂന്നുകയും ചെയ്യുന്നു. കരയിൽ പോയി കുഴി കുഴിച്ചിട്ട് അവിടെ മുട്ടയിടും, എന്നിട്ട് വെള്ളത്തിൽ കിടന്ന് അതിനെ ധ്യാനിച്ചുകൊണ്ടിരിക്കും. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനാണെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ട്, കൃഷ്ണനെ അങ്ങനെ ധ്യാനിച്ചുകൊണ്ട്, കൃഷ്ണാബോധ പ്രവർത്തനം കൊണ്ട് ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മ നിർവാണം. സ്പർശാൻ കൃത്വ ബഹിർബാഹ്യം ചക്ഷുശൈവാന്തരേ ഭ്രുവോ പ്രാണാപാനവ് സമൗ കൃത്വ നാസാഭ്യന്തരചാരിണവ് യഥേന്ദ്രിയ മനോബുദ്ധിർ നിർമോക്ഷപരായണ വിഗതോച്ച ഭയക്രോധോ യാ സദാ മുക്ത ഏവസ. എന്താണ് വേണ്ടത്? ബാഹ്യവിഷയങ്ങളെ എല്ലാം നിരോധിച്ച് പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ച് എങ്ങനെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടതാണ് ഈ പറയണത്. ശ്വാസോച്ഛ്വാസങ്ങളെ, നാസാദ്വാരങ്ങളെ സമനിലയിൽ നിർത്തി, ഇന്നലെ പറഞ്ഞില്ലേ കുംഭകം, ശ്വാസം അങ്ങനെ അടക്കി പിടിച്ച് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാളാണ് മുക്തൻ. നമ്മൾ എന്ത് ചെയ്യണം? പണ്ട് പറയും അയ്യോ ഇരുന്ന് വയ്യാണ്ടായി മാതാജിക്ക്, ഹരേ കൃഷ്ണ മാതാജി, സോറി മാതാജി, ഹരേ കൃഷ്ണ. അപ്പൊ കൃഷ്ണബോധ പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്ന ഒരാൾക്ക് ആത്മീയ സത്യയെപ്പറ്റി ബോധമുണ്ടാവും. രൂപം, സ്പർശം, ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം ഈ ഇന്ദ്രിയ വിഷയങ്ങളെ പുറത്താക്കി ഭ്രൂമധ്യത്തിൽ ദൃഷ്ടി ഉറപ്പിച്ച് ഇമകൾ പാതി അടച്ച് നാസാഗ്രത്തിൽ മനസ്സൂന്നി ഇങ്ങനെ ഒന്ന് കുറച്ചു നേരം, ദേഷ്യം വരുമ്പോൾ നമ്മ കടിച്ചു പിടിച്ചുകൊണ്ട് ഒരു 10 വരെ ഒന്ന് എണ്ണി നോക്കുക. അപ്പൊ ദേഷ്യം തനിയെ പോകുന്നാണ് പറയാ. പക്ഷെ അതിനു മുമ്പ് അടി വീണിട്ടുണ്ടാവും അല്ലെ. നമ്മുടെ ദേഷ്യം അപ്പോഴത്തേനും തീർത്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ക്രോധഭയോദ്യോഗങ്ങളിൽ നിന്ന് മോചനം നേടാനും സഹായിക്കും. അപ്പൊ ഭക്തിപൂർവ്വം കൃഷ്ണാബോധം ഉദിച്ച ഒരാള് സദാ ഭക്തിപൂർവകമായ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കാൻ മറ്റു വിഷയങ്ങളിൽ ഇന്ദ്രിയാസക്തി
ഉണ്ടാവില്ല. അഷ്ടാംഗയോഗത്തേക്കാൾ ശ്രേഷ്ഠമാണ് കൃഷ്ണാവബോധം. ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി വൃച്ഛതി. ഇതും കാണാതെ പഠിക്കാൻ ഉണ്ടാവാൻ വഴിയുണ്ട്. ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ ഉണ്ട് മാം മാതാജി. ശാന്തി വൃച്ഛതി. അതും ഉണ്ട് പഠിക്കണം. ഉണ്ട്. ഇതല്ലേ നല്ല ശാന്തി മന്ത്രം മാതാജി, ആ ഭഗവത്ഗീതയിലെ ശാന്തി അതെ, മന്ത്രമല്ലേ ഇത്? ശാന്തി മന്ത്രമാണ് ഏറ്റവും 22, പ്രധാനപ്പെട്ടാണ്. 29 പഠിക്കണം. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വര. അപ്പൊ 4:29 ശാന്തി മന്ത്രം അതങ്ങോട്ട് ഓർത്തു വയ്ക്കുക. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്ത് അഭ്യുദയകാംക്ഷിയുമാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ശരിയാണ് മാതാജി, ശാന്തിയാണ് നേടുക. അപ്പൊ ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം, എല്ലാരെയും സുഹൃത്തായി കാണുക. ജ്ഞാത്വം ശാന്തി വൃച്ഛതി. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ശാന്തി വരും. ഭഗവാനെ ആണ് എല്ലാത്തിൻ്റെയും അതീന്ദ്രിയ സേവനത്തിനായി മനുഷ്യൻ സർവ്വതും ഭഗവാനിൽ അർപ്പിക്കണം. ദേവസത്തമ ബ്രഹ്മാവിനും ശിവനും ഒക്കെ ഉപരിയാണ് ഭഗവാൻ. തമീശ്വരാണ് പരമം മഹേശ്വരം. അപ്പൊ അതെല്ലാതുമായി ഭഗവാൻ തന്നെയാണ് എല്ലാത്തിനും അധീശൻ. അങ്ങനെ തികഞ്ഞ കൃഷ്ണാബോധം കൊണ്ട് പൂർണ്ണ ശാന്തി ലഭിക്കും. കർമ്മയോഗം എന്ന പേര് കൃഷ്ണാബോധത്തിന്റെ ഒരു പ്രായോഗിക വിവരണമാണ് ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. കൃഷ്ണാബോധ പ്രവർത്തനം ഭക്തിയോഗത്തിലേക്ക് നയിക്കുന്ന മാർഗമാണ് ജ്ഞാനയോഗം. മായയ്ക്ക് മേലെ ആധിപത്യം നേടാമെന്ന ആഗ്രഹം മൂലം അതിനോട് സമ്പർക്കം പുലർത്തുമ്പോഴാണ് ജീവന് ക്ലേശങ്ങൾ ഉണ്ടാകുന്നത്. അതൊക്കെ അടക്കാൻ പഠിക്കണം. ഇന്ദ്രിയങ്ങൾ അടക്കാൻ സാധിക്കണം. രാഗദ്വേഷങ്ങൾക്ക് അധീനരാവരുത്. ആ സ്വയം മോചിക്കാനുള്ള പ്രവർത്തനമാണ് കൃഷ്ണാവബോധം. അങ്ങനെ ഭൗതികമായ പ്രവർത്തന സാധനമാണ് യമം, നിയമം, ആസനം, പ്രാണായാമം. ഇതൊന്നും എഴുതിയിട്ടെടുത്തോളൂ കേട്ടോ. അത് ഏതൊക്കെയാണ് അതിൻ്റെ സ്റ്റെപ്പ്? യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. അതാണ് ആ സ്റ്റെപ്പുകൾ. അപ്പം അതിൻ്റെ പരമമായ ലക്ഷ്യം നേടുന്നതിനുള്ള സ്റ്റെപ്പുകൾ അവിടെ നിന്ന് അടയാളപ്പെടുത്തിയിടുക. അത് ഭക്തിപൂർവ്വ സേവനത്തിന് മാത്രമേ മനുഷ്യന് ശാന്തി നൽകാൻ കഴിയൂ. അതാണ് ജീവിതത്തിൻ്റെ പരിപൂർണത. കർമ്മയോഗം കൃഷ്ണാബോധത്തെ പ്രവർത്തനം എന്ന ശ്രീമദ് ഭഗവത്ഗീതയിലെ 5-ാമത്തെ അധ്യായത്തിൻ്റെ ഭക്തി വേദാന്ത ഇതാണ് കഴിഞ്ഞത് നമ്മൾ. ഇപ്പൊ അധ്യായം 2-ലാണ് ജ്ഞാനത്തിലൂടെ ബുദ്ധിയോഗയിലൂടെ വർത്തിക്കുക. അപ്പൊ അർജുന ആശയക്കുഴപ്പത്തിലായി. ജ്ഞാനമാണോ സന്യാസം, ബുദ്ധിയോഗമാണോ നിഷ്കാമ കർമ്മമാണോ വേണ്ടത്? അപ്പൊ അധ്യായം 3-ല് അർജുനൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതായി. കർമ്മത്തിലൂടെ ജ്ഞാനത്തെക്കുറിച്ച് കേട്ടു. കർമ്മത്തിൽ അകർമ്മവും അകർമ്മത്തിൽ കർമ്മവും അതീന്ദ്രിയ ജ്ഞാനത്തെ മഹത്വപ്പെടുത്തുന്നു. എന്നിട്ട് പറഞ്ഞാണ് എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. ചിന്തകള്, പ്രവർത്തനങ്ങൾ, ശീലങ്ങൾ, സ്വഭാവം, വിധി, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയാണ്. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय. श्रील प्रभुपाद की जय. श्री गुरुदेव की जय. निताई गौर प्रमानंदे.